Hello, my dears. Today I am here with a very special poem from the textbook Crossing the Borders, Malayalam Literature in English Translations. So the poem is The Last Leaf, written by Veeran Kutti. When you open the textbook at page number 69, you can see the poem The Last Leaf. This is a very good poem. I'm so happy that a person has written such a beautiful poem. You can even write a book about this poem. That much, pieces of information or what we can say, ideas are there in this poem. So what I will do is I will just give the surface meaning of the poem. When I read the poem, after that, I have prepared a good critical observation about the poem, because I am not going to give you notes of this poem. So you have to write it down if you want. You just need to write down all these ideas. My handwriting is very bad, but you just give a try. Because I find it very difficult to type, you know, it's always typing and giving you ready-made answers. That is not a good tendency. I want at least some chapters. You just give your try rather than simply expecting help from others. So I'm going to let you continue site when you do it. Last leaf ennu parnanda sir veeran kuttiyude oru kavitha alle adil endanu oru ilayum alle oru urumbum okke undu ennu parne alle korchu karyangal ange parayum. So angane aava paadilla. You should develop your critical thinking alle aa oru power develop cheyyanam. കാരണം ഈ ഭാഷയും അല്ലെ ലിറ്ററേച്ചറും പഠിച്ചിട്ട് അവസാനം അല്ലേ എന്താണ് നമ്മൾ എപ്പോഴും ഇങ്ങനെ കാത്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ആളെ അല്ലെ ആളെടുക്ക് നിന്നാ കിട്ടുക, എന്താ കിട്ടുക, അല്ലെ നോട്ട്സ് കിട്ടുക. സോ ദെൻ വാട്ട് യൂസ് ഈസ് ദ അല്ലെ വിത്ത് ദിസ് ഐ മീൻ വേസ്റ്റിംഗ് ഓഫ് ദ ഇയേഴ്സ് ഐ വിൽ സേ. സോ ഡോണ്ട് ബി ലൈക്ക് ദാറ്റ്. യു ജസ്റ്റ് ഗിവ് യു ഐ മീൻ ട്രൈ ഓൺ ദിസ് ആൻഡ് യു ക്യാൻ ഡു ദാറ്റ്. ഐ തിങ്ക് യു ഷുഡ് ഡു ദാറ്റ്. Because I'm not going to give you notes. അല്ല നിങ്ങൾ മറ്റുള്ള എന്താ പറയുക അങ്ങനെ പഠിച്ചിട്ടും അല്ലെ ഒരു കാര്യത്തെ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കഴിവില്ലാത്തവരായിട്ട് പോകാൻ പാടില്ല. സോ യു ഷുഡ് ഡെവലപ്പ് യുവർ പവർ ഓഫ് ഇമാജിനേഷൻ, ജസ്റ്റ് ഗിവ് ബൂസ്റ്റ് ടു ഇറ്റ്. അല്ലെങ്കിൽ അല്ലേ നമ്മൾ ജീവിക്കുന്നതിന് എന്താണ് മറ്റുള്ളവരുടെ കാര്യങ്ങളല്ലേ എടുത്തിട്ട് എൻ്റെ ഐഡിയാസ് എന്ന് പറഞ്ഞ് പ്രസൻറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ലോകത്താണ്. സോ അങ്ങനെ ആവാൻ പാടില്ല, അല്ലെ മറ്റുള്ളവരെ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ബിക്കോസ് നമ്മളെന്താ അത്ര കഴിവില്ലാത്തവരാണ്, ഒരിക്കലും അല്ല. അല്ലെ നമുക്ക് കഴിയുന്നതേ ഉള്ളൂ. അത് തന്നെയാണ് ഈ കവിതയിലും പറയുന്നത്, അല്ലെ ജസ്റ്റ് ട്രൈ, യു ക്യാൻ ഡു ഇറ്റ്. ട്രൈ എന്നുള്ളതാണ്. നെവർ ഗിവ് യുവർ സെൽഫ് ടു ഡെത്ത് അല്ലെ. സോ എന്താണ് തിങ്കിങ് പവർ അല്ലെ ചിന്താശേഷിയൊക്കെ നശിക്കുക എന്ന് പറഞ്ഞ ഒരുതരം അല്ലെ അൽഷിമസ് തന്നെയാണ്. സോ അങ്ങനെയൊന്നുമല്ല നമ്മൾ വീഴാൻ പാടില്ല. നമ്മൾ എന്താണ് നമ്മൾ ആലോചിക്കാനും അല്ലെ ക്രിട്ടിക്കലായിട്ട് ചിന്തിക്കാനും ഒക്കെ കഴിവുള്ളവരാണ്. ഐ ഹാവ് റിട്ടൺ എ 15 pages ക്രിട്ടിക്കൽ ഐഡിയ അബൌട്ട് ദിസ് പോയം. ഐ വിൽ ഗിവ് യു ദ സെയിം. സോ ലെറ്റ്സ് മൂവ് ടു ദ പോയം. നൗ ഫസ്റ്റ് ഓഫ് ഓൾ ജസ്റ്റ് നോട്ട് ദ ഐഡിയാസ് ഹിയർ. യു സി വി ക്യാൻ ഇൻ്റർപ്രറ്റ് ദി പോയം ഓൺ 3 levels. So here I try to interpret the poem on 3 levels. So see, first level, a poem that projects the idea of togetherness in nature to impart a lesson to the divides in our society, be it the majority-minority issues or be it the issues among the national and regional political parties. Here we can compare the poem with the poems of John Donne, Sugata Kumari and P.B. Shelley. And also we can compare it with the one short story written by O. Henry. That is also given the same title, The Last Leaf. In a second way, we can analyze the poem as a poem, the meaning and the message of which can be taken on a very surface level without attributing ideas into it.
sorry, into the main characters in it, the leaf and the ant. ഇനി വേറൊരു ലെവൽ നോക്കാം. എ തേർഡ് ലെവൽ ആകുമ്പോൾ അല്ലെ, എന്താണ് എ പോയം where we are able to see the leaf as more than a leaf and the ant as more than an ant. Here the writer feels the drive to tell the readers to be strong and hopeful even when one dies. Here we can compare the poem with a poem written by the famous English poet or Welsh poet, we can say Dylan Thomas. Open your textbook. When you turn the page, when you take the page number 69 and you turn the page once, you can see in the next page, the context of the poem is given, a description about the writer and also a description of the poem. And what we can say in general, the nature of Veeran Kutty's poem. That angana parayane namukku pattullu. വീരാൻകുട്ടിയുടെ കവിതകളുടെ ഒരു ജനറൽ ആയിട്ടുള്ള സ്വഭാവം എന്താണ് എന്നുള്ളതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ നമ്മളല്ലേ ഒരു പർട്ടിക്കുലർ പൊളിറ്റിക്കൽ ഐഡിയോളജിയെ അല്ലെ സപ്പോർട്ട് ചെയ്യുന്നത് നല്ല ഒരു ടെൻഡൻസി അല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ പക്ഷെ നമ്മൾ അല്ലെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. സോ അല്ലെ നമ്മൾ എവിടെ ജീവിക്കുന്നു അല്ലെ എന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ബട്ട് വേണമെങ്കിൽ അല്ലെ നമുക്കെന്ന് ചെയ്യാം, അങ്ങനെയും അല്ലെ വായിക്കാതെ ഇരിക്കാം ഈ കവിത, വേറെ രീതിയിൽ നമുക്ക് വായിക്കാം അല്ലെ. ഒരു മൈനോറിറ്റി ആൾക്കാരുടെ ഇഷ്യൂ അഡ്രസ് ചെയ്യുക എന്ന് പറയാം അല്ലെ, അതിനുവേണ്ടി ആൾക്കാർ ഉണ്ടാവണം എന്നുള്ളതാണ്. അത് ശരിയാണ് അല്ലെ. സോ ഒരു മെജോറിറ്റി ആൾക്കാർ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, മൈനോറിറ്റിയെ അല്ലെ അടിച്ചമർത്തി എന്താവാൻ പാടില്ല, കേമന്മാരാവാൻ പാടില്ല എന്നുള്ളതാണ്. അതാണ് ഈ പവർ സ്ട്രക്ചറിൻ്റെ തന്നെ അല്ലെ ഒരു പ്രശ്നം. പവർ എന്ന് പറയുന്നത് എപ്പോഴും അല്ലെ കൈയാളുന്നത് മെജോറിറ്റി പാർട്ടിയാണ് അല്ലെ, അവരുടെ ആശയം ആളുകളിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുക. സോ അങ്ങനെ നോക്കുമ്പോൾ അല്ലേ ഈ ഒരു കവിതയും വേറൊരു വിധത്തിലും അല്ലേ എന്താണ് ഒരു ഐറണി ആയിട്ട് മാറുകയാണ് കവിത അല്ലെ, ഇതിൽ ഈ ടെക്സ്റ്റ് ബുക്കിൽ ഉൾപ്പെടുത്തിയത്. സോ അല്ലെ ഒരു നാഷണൽ ലെവലിൽ ഒരു പാർട്ടി അല്ലെ മെജോറിറ്റി ആയിട്ട് മാറുമ്പോൾ, സോ ഒരു ലോക്കൽ ലെവലിൽ അല്ലെ നമ്മുടെ ഈ ഒരു ഏരിയയിൽ നോക്കിയാൽ മതി ഏത് പാർട്ടിയാണ് ഇപ്പോൾ മെജോറിറ്റി ആയിട്ട് അല്ലെ നിൽക്കുന്നത് എന്ന് നോക്കുമ്പോൾ, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എന്താണ് ആകെ കൂടിയല്ലേ നമുക്കൊരു അല്ലെ വിരോധാഭാസങ്ങളുടെ ഒരു യുദ്ധം തന്നെയായിരിക്കും. ബട്ട് ഞാൻ പറയുകയാണ് എനിക്ക് അല്ലെ ഒരു പെർട്ടിക്കുലർ പൊളിറ്റിക്കൽ ഐഡിയോളജിയോട് അല്ലെ ഒരു ചായവുമില്ല, ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജിയോട്. സോ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം അല്ലെ, നമുക്ക് സെലിറ്റ് പറഞ്ഞ പോലെ അല്ലെ ഡിസ്ഇൻ്ററസ്റ്റഡ് ആയിട്ട് നമുക്ക് അല്ലെ, ഐ ആം ടോട്ടലി ഡിസ്ഇൻ്ററസ്റ്റഡ്. സോ ഈ ഒരു കാര്യത്തിലല്ലേ എന്താണ് എൻ്റെ വ്യക്തിപരമായ ഒരു താല്പര്യവും ഈ കവിത ഇന്റർപ്രറ്റ് ചെയ്യുന്നതില്ല, അതിൻ്റെ ആവശ്യവും എനിക്കില്ല. സോ നമുക്ക് വായിക്കാം. സോ കവിതയിൽ എന്താണ് പറയുന്നത്? സോ കവിതയിലെ പിറകിലുള്ള അല്ലെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. സോ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിൽ വല്ലതും അല്ലെ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ ഐഡിയോളജിയോ ചായ്വുകളോ ഉണ്ടോ? സോ ഇതൊക്കെ നിങ്ങൾ ആലോചിച്ചോളൂ. സോ ഐഡിയാസ് ഞാൻ തരുന്നതായിരിക്കും, ദാറ്റ്സ് ഓൾ. ബിക്കോസ് പോളിറ്റിക്സ് ഡിസ്കസ് ചെയ്യാൻ എനിക്ക് താല്പര്യമേ ഇല്ല എന്നുള്ളതാണ്. ഒരു ടെക്സ്റ്റിൽ അത് ഉൾപ്പെടുത്തിയത് കൊണ്ട് അല്ലേ ഡിസ്കസ് ചെയ്യണ്ടേ എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ബട്ട് അല്ലേ ടെക്സ്റ്റിൽ ആരുൾപ്പെടുത്തി എന്തുൾപ്പെടുത്തി അല്ലേ ടെക്സ്റ്റിൻ്റെ കൺസ്ട്രക്ഷൻ തന്നെ അങ്ങനെ ആകുമ്പോൾ ചോദ്യം ചെയ്യേണ്ടി വരും. കാരണം അല്ലേ ടെക്സ്റ്റ് നിർമ്മിച്ചവരെന്താ പറഞ്ഞത്? ചില ആൾക്കാരെ നമ്മൾ ഇനിയും അല്ലേ ഫേമസ് ആക്കേണ്ടതായിട്ടുണ്ട്. സോ ആൾക്കാരെ ഫേമസ് ആക്കുക എന്ന് പറയുന്നത് അല്ലേ, ഐ മീൻ ഈ ഒരു കവിയെ ഞാൻ ഉദ്ദേശിച്ചേയില്ല. വേറെ ചില ആൾക്കാരെ അല്ലെ ടെക്സ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വേറെ ചില ആൾക്കാരെ അല്ലെ നമ്മൾ എന്താണ് ഫേമസ് ആക്കേണ്ടതായിട്ടുണ്ട്. സോ നമ്മൾ എന്ത് ചെയ്യാം, അതൊരു ബാധ്യതയായിട്ട് ഏറ്റെടുത്തങ്ങ് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. സോ വാട്ട് എവർ അല്ലെ, നമ്മൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഫേമസ് ആവേണ്ടവൻ എങ്ങനെയാലും ഫേമസ് ആവും അല്ലെ, നമ്മളത് പൈസ കൊടുത്ത് ചെയ്യിക്കേണ്ട കാര്യമൊന്നുമില്ല. സോ നിങ്ങൾ ആ കോണ്ടെക്സ്റ്റ് വായിക്കുക, അതിലെ കാര്യങ്ങൾ മനസ്സിലാക്കുക. സോ നിങ്ങൾക്കല്ലേ കോണ്ടെക്സ്റ്റ് വായിക്കുമ്പോൾ മനസ്സിലാവും സോ ഏത് പാർട്ടിയെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. സോ അല്ലെ നമ്മുടെ അത് മനസ്സിലാക്കി കഴിഞ്ഞാലല്ലേ നമ്മൾ ആ ഒരു പാർട്ടിയെ ബ്ലൈൻഡായിട്ട് ക്രിറ്റിസൈസ് ചെയ്യുകയല്ല വേണ്ടത്. പിന്നെ നമ്മൾ അല്ലെ നമ്മളെ ഏരിയയിലുള്ള പാർട്ടി ഏതാണെന്നും കൂടി അല്ലെ നമ്മുടെ ഇപ്പോൾ ഉള്ള പാർട്ടി അല്ലെ നമ്മുടെ ലോക്കൽ ഏരിയയിലെ പാർട്ടി അല്ലെ ഇപ്പോൾ ഏത് എന്നും കൂടി നമ്മൾ ഓർമ്മിക്കുക. സോ അപ്പോൾ അല്ലെ എന്താണ്
ഇങ്ങോട്ട് ഒരടി തന്നാലല്ലേ അങ്ങോട്ട് നമ്മൾ ഒരടി തരും എന്നുള്ള ആറ്റിറ്റ്യൂഡ് ആണോ എന്ന് നമ്മളിപ്പോൾ ചോദിക്കേണ്ടി വരും. ഇങ്ങനെയാണെങ്കിൽ ചോദ്യം ചോദിച്ചുകൊണ്ടേ ഇരിക്കലേ ഉണ്ടാവുള്ളൂ നമ്മളല്ലേ. എന്താണ് കവിതയിലോട്ട് പോവാം. സോ മെജോറിറ്റി മൈനോറിറ്റി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ജനറൽ ആയിട്ട് എടുക്കാം, എന്ത് ഏത് മെജോറിറ്റിയും ഏത് മൈനോറിറ്റിയും ആവാം. ഇവിടെ അല്ലേ കവിതയിൽ പ്രത്യേകിച്ച് ഒരു മതത്തെയോ ജാതിയെയോ ഒന്നും എടുത്തു പറയുന്നില്ല. കവിതയിലല്ലേ നമ്മൾ അല്ലെ ദുഷ്ടന്മാരായ മനുഷ്യന്മാരുള്ള ലോകത്താണ് നമ്മളുള്ളത് അല്ലെ. ഒരു പാർട്ടി മറ്റേ പാർട്ടിയെ കൊല്ലുന്നു അല്ലെ, ഇങ്ങേ പാർട്ടി ആ ഒരു ബാലൻസ് ചെയ്യാനായിട്ട് അല്ലെ മറ്റവനെ കൊല്ലുന്നു. സോ നമ്മുടെ കവിതയിലുള്ളത് അങ്ങനെയുള്ള ബിംബങ്ങളല്ല. സോ നമ്മുടെ കവിതയിലുള്ളത് അല്ലെ വളരെ എന്താണ് കൂളായിട്ടുള്ള രണ്ടാൾക്കാരാണ്, വളരെ അല്ലെ സാധുക്കളായിട്ടുള്ള പ്രകൃതിയുടെ അല്ലെ പ്രതിനിധികൾ മാത്രമാണ് അല്ലെ. അവർക്ക് അങ്ങനെയുള്ള കോൺഫ്ലിക്റ്റ് ഒന്നും ഇല്ല എന്നുള്ളതാണ്. നമ്മളെ ഏൽപ്പിക്കുന്ന അല്ലെ അടിച്ചേൽപ്പിക്കുന്ന പലതരം അല്ലെ ആശയങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. സോ നമുക്ക് നോക്കാം ഇവിടെ കവിതയിലെ അല്ലെ ലീഫ്. കവിതയിലെ മെയിൻ ക്യാരക്ടേഴ്സ് ആണ് ആരെ, ഒരു ലീഫ് ആൻഡ് പിന്നെ ഉള്ളത് ഉറുമ്പാണ്, ഒരു സ്മോൾ ആൻഡ് ആൻഡ് അതിൻ്റെ മദർ. സോ അല്ലെ സ്മോൾ ആൻഡും അല്ലെ ഉറുമ്പും മദറും ഒക്കെ എന്തൊക്കെയായിരിക്കാം. സോ നമ്മൾ മൈനോറിറ്റിയും മെജോറിറ്റിയും ഒക്കെ ഒരു കൺട്രിയിലുള്ള ആൾക്കാരെ ഓർമ്മിക്കുക അല്ലെ. ഹിന്ദു ആയാലും ഇസ്ലാം ആയാലും അല്ലെ ക്രിസ്ത്യൻ ആയാലും ആരൊക്കെ ആയിരിക്കാം. സോ ഏത് പാർട്ടി അല്ലെ ആരെ ഒതുക്കാൻ നോക്കുന്നു, ആരെ അല്ലെ പറഞ്ഞയക്കാൻ നോക്കുന്നു. സോ ഇതൊക്കെ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളാണ്. സോ നമ്മൾ അതൊന്നും ഡിസ്കഷന് വെക്കുന്നില്ല. സോ ഇതൊക്കെ അല്ലെ നിങ്ങൾക്ക് ആലോചിച്ചാൽ കിട്ടുന്നതാണ്. സോ നിങ്ങൾക്ക് ആലോചിച്ചാൽ കിട്ടാത്ത എന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ എൻ്റെ ഒരു ക്രിട്ടിക്കൽ ഒബ്സർവേഷനിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ ഒരു 15 പേജിലായിട്ട് എഴുതി ഉണ്ടാക്കിയിട്ടുള്ളത്. ബിക്കോസ് ആസ് ഐ സെഡ് ഐ വോണ്ട് ബി ഗിവിങ് യു നോട്ട്സ് ഓഫ് ദി ചാപ്റ്റർ. ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു കവിത അല്ലെ വായിച്ചിട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് സർഫേസ് ലെവലിലുള്ളതായിട്ടുള്ള കവിതയുടെ മീനിങ് ഒന്ന് പറയാം. അത് കഴിഞ്ഞ് ഞാൻ എഴുതി വെച്ചത് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അത് എഴുതിയ അല്ലെ അത് മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് എക്സാമിന് 5 ഒരു 25 പേജ് വേണ്ടിക്കലും എഴുതാമെന്നുള്ളതാണ്. സോ ഏത് ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന അല്ലെ കുറേ ക്വസ്റ്റ്യൻ ഐഡിയാസും കൂടി ഞാനതിൽ ടെക്സ്റ്റിലെ പിറകിലെ ക്വസ്റ്റ്യൻ ഐഡിയാസും കൂടി ഉൾപ്പെടുത്തി ഉണ്ടാക്കിയ ഒരു ക്രിട്ടിക്കൽ നോട്ടാണ്. അത് വെച്ചാൽ നിങ്ങൾക്ക് പാരഗ്രാഫും അല്ലെ ഷോർട്ട് ആൻസറും ഒക്കെ എഴുതാൻ പറ്റും. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നോക്കുക ആ ഒരു ടൈറ്റിൽ ദ ലാസ്റ്റ് ലീഫ് എന്ന് പറയുമ്പോൾ നമ്മളല്ലേ വേറൊരു ഫേമസ് ആയിട്ടുള്ള ഒരു വർക്ക് ഉണ്ട്, പല കോളേജസിലും അല്ലെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഓ ഹെൻറി എന്ന് പറയുന്ന ഒരു ഫേമസ് ഷോർട്ട് സ്റ്റോറി റൈറ്റർ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഷോർട്ട് സ്റ്റോറിയാണ് ഇത് ദ ലാസ്റ്റ് ലീഫ്. സോ നമ്മൾ അല്ലെ മജോറിറ്റി മൈനോറിറ്റി ഒക്കെ നമ്മൾ പറഞ്ഞു അല്ലെ, ബട്ട് സോ നമ്മൾ അതൊക്കെ എന്തിനാ പറഞ്ഞത്. സോ കവിതയിൽ അങ്ങനെ ഒരു ആശയം വരുന്നത് കൊണ്ടാണ്. അതായത് നമ്മൾ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, മൈനോറിറ്റി അല്ലെങ്കിൽ സ്മോൾ ആൻഡ് ബിഗ് എന്നുള്ളതാണ്. സോ ഇവിടെ പ്രശ്നമല്ലേ സ്മോൾ ആൻഡ് ബിഗ്. സോ സ്മോൾ ആയിട്ടുള്ളത് അല്ലെങ്കിൽ മൈനോറിറ്റി ആൾക്കാർ അല്ലെ അവരെ എന്ത് ചെയ്യുക, അവരെ അല്ലെ ഒരുമിച്ച് നിന്ന് അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുക, ആ ഒരു ടുഗെദർനെസ് എന്നുള്ള ഐഡിയ അല്ലെ ഒരുമയുടെ ആശയം അത് നമ്മൾ മനസ്സിലാക്കണം, അത് നമ്മൾ അല്ലെ വളർത്തിയെടുക്കണം എന്നൊക്കെയുള്ള ഒരു ആശയമാണ് കവിതയിൽ വരുന്നത്. സോ നമുക്കല്ലേ ലാസ്റ്റ് ലീഫ് എന്നുള്ള ഓ ഹെൻറിയുടെ കഥ എന്താണ് ഷോർട്ട് എന്ന് പറയാം. സോ ഓ ഹെൻറി അല്ല ആ ഒരു കഥയിൽ പറയുന്നത് ന്യൂമോണിയ അല്ലെ പടർന്നു പിടിച്ചിരുന്ന ഒരു സമയത്ത് നമ്മൾ അല്ലെ ഒരു പ്ലേസിൽ ജീവിച്ച രണ്ട് ആർട്ടിസ്റ്റുകളുടെ കഥയാണ്. സോ ഒരു സ്ത്രീ ഒരു ലേഡിയാണ്, പിന്നെ ഒരാള് ഒരു പുരുഷനാണ്, വയസ്സായിട്ടുള്ള അല്ലെ ഒരു പുരുഷനാണ്. സോ രണ്ടാളും അല്ലെ എന്തെങ്കിലും ഇല്ലീഗൽ റിലേഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല, നമ്മളല്ലേ വളരെ എന്താണ് കൂളായിട്ടുള്ളൊരു നൈബേഴ്സായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. സോ എന്താണ് ഈ സ്ത്രീ അല്ലെ ആർട്ടിസ്റ്റായിട്ടുള്ള ആ സ്ത്രീക്ക് എന്ത് വരികയാണ് ന്യൂമോണിയ അല്ലെ വരികയാണ്. സോ അവള് അല്ലെ എന്താണ് വളരെ പ്രതീക്ഷ നശിച്ച പോലെ ഇരിക്കുകയാണ്. അവൾ അല്ലെ പ്രതീക്ഷ നശിച്ച പോലെ ഇരിക്കുമ്പോൾ അവള് ജനലിലൂടെ അല്ലെ ജനാലയിലൂടെ പുറത്തോട്ട് നോക്കുമ്പോൾ ഒരു വള്ളിച്ചെടി പടർന്നു കിടക്കുന്നത് കാണാം. സോ വള്ളിച്ചെടിക്കും അവളെ പോലെ അല്ലെ എന്തോ ഒരു ടയേർഡ്നെസ് അല്ലെ ഒരു ക്ഷീണമുണ്ട്. സോ ആ വള്ളിച്ചെടിയുടെ ഇല അല്ലെ എപ്പോഴും ഓരോന്നായിട്ടിങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ അവസാനം അല്ലെ ഒരു ലാസ്റ്റ് ലീഫ്. സോ അവൾക്ക് അല്ലെ അവള് എന്താണ് ഒരു കലാകാരി ആയതുകൊണ്ട് തന്നെ ആയിരിക്കണം അല്ലെ. സോ പ്രകൃതിയിലെ എന്താണ് ഐഡിയാസുമായിട്ടല്ലേ സ്വന്തം
ശരീരത്തെയും മനസ്സിനെയും അല്ലെ എന്താണ് അതിലെ പ്രതീക്ഷയെയും ഒക്കെ വെച്ച് പ്ലേസ് ചെയ്യാൻ നോക്കുമ്പോൾ അല്ലെ അവൾക്ക് തോന്നുകയാണ് അല്ലെ ഞാനും ആ ക്രീപ്പർ പ്ലാന്റ് പോലെ അല്ലെ ആ ഒരു പടർന്നു പിടിക്കുന്ന ചെടി പോലെ അല്ലെ അതിൻ്റെ ലാസ്റ്റ് ലീഫ് പോലെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങുകയാണ് എന്ന് തോന്നുകയാണ്. ബട്ട് അവള് അല്ലെ എന്താണ് പിറ്റേന്നും അല്ലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ കാണുകയാണ് ആ ഇല കൊഴിഞ്ഞിട്ടില്ല. സോ നമ്മുടെ താഴെ അല്ലെ അവിടെ ജീവിക്കുക നൈബറായിട്ടുള്ള മെയിൽ അല്ല ആ ഒരു പുരുഷൻ എന്താണ് ഒരു ആർട്ടിസ്റ്റാണ് ചിത്രകാരനാണ്. സോ അദ്ദേഹം എന്ത് ചെയ്തു അല്ലെ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഇല വരച്ചു എന്നിട്ട് അതിൽ ആ ഒരു വള്ളിച്ചെടിയിൽ ഒട്ടിച്ചു വച്ചു. സോ അത് കണ്ടല്ലേ അവൾ എന്ത് വിചാരിക്കുകയാണ് സോ ഇല അല്ലെ പ്രതീക്ഷ നശിച്ചിട്ടില്ല എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന്. അങ്ങനെ അവൾ എന്ത് ചെയ്യാണ് സർവൈവ് ചെയ്യാണ്. ബട്ട് അല്ലെ ആര് മരിക്കുകയാണ് നമ്മുടെ പുരുഷനായ ആർട്ടിസ്റ്റ് മരിച്ചു പോവുകയാണ്. കാരണം അയാൾ ആ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇല അല്ലെ വരക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലെ ആ ഒരു തണുപ്പിൽ തണുപ്പടിച്ച് അദ്ദേഹം അല്ലെ ആ ഒരു സഫറിങ് ഏറ്റെടുത്തു. സോ ആ ഒരു എന്താ പറയുക ഒന്നിനു വേണ്ടി അല്ലെ മറ്റൊരാൾക്ക് വേണ്ടി ഒരാൾ അല്ലെ ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു ടുഗദർനെസ് അല്ലെ ഒരുമയുടെ ആശയമാണ് ഈ കഥയിൽ പറയുന്നത്. സോ അങ്ങനെ അവസാന കഥയുടെ അവസാനമായി അദ്ദേഹം എന്ത് ചെയ്യുന്നു ഹി ഡൈസ്. സോ നമ്മുടെ കവിതയിലും ഈ ഒരു ടുഗദർനെസ് എന്നുള്ള ഐഡിയ ഒരുപാട് വരുന്നുണ്ട്. സോ ആ ഒരു തീം തന്നെയാണ് ഇവിടെയും കുറെ കാണുന്നത്. സോ അതിനപ്പുറത്തോട്ടും അല്ലെ ഒരുപാട് തീംസ് കാണുന്നുണ്ട് നമുക്ക് വായിച്ചു നോക്കാം. ദ ലാസ്റ്റ് ലീഫ് വീരാൻകുട്ടി. വാട്ട് ഈസ് ദ ഫോർ ദ ലാസ്റ്റ് ലീഫ് ഓൺ ദ ട്രീ ടു ഗ്ലാറ്റ് ഓവർ? വെൽ Imagine a little ant wandering alone under the tree. Imagine it can shade the ant from the blazing sun. As it swings wildly in the wind, never mind if the wind tears it off the tree. If only it could fall on the little ant gently like a huge green umbrella and wait with a mischievous smile for the mother ant to arrive and be cross with it for hiding her child from her. What more would a leaf want? So now we can say this short title summary on the paraya. I mean surface level la summary. So deep title karyangal nammale discuss cheyyunnathayirikkum. Aadyam alle surface level la karyam basic karyam manasilakka. Adil tanne ningalku korchu point kittunnathayirikkum. സോ ഇവിടെ ദ ലാസ്റ്റ് ലീഫ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ അല്ലെ ദ ലാസ്റ്റ് ലീഫ് ഓക്കെ നമുക്ക് ചോദിക്കാം അല്ലെ പറയാം ഓക്കെ ഓക്കെ വി അണ്ടർസ്റ്റുഡ് അല്ലെ ദ ലാസ്റ്റ് ലീഫ് ഒരു ഫ്രം വിച്ച് ട്രീ അല്ലെ ഏത് മരത്തിലെ ലാസ്റ്റ് ലീഫ് എന്ന് നമ്മൾ ചോദിക്കേണ്ടി വരും. സോ അതൊന്നും ഇവിടെ വ്യക്തമാക്കിയിട്ടില്ല. സോ എന്താണ് കവിതയുടെ ബേസിക് ആയിട്ടുള്ള കാര്യം ഒരു മരത്തിലെ അവസാനത്തെ ഇല അല്ലെ അതിങ്ങനെ പൊഴിയാനായിട്ട് കിടക്കുകയാണ്. നമ്മളെപ്പോഴും അല്ലെ ഒരൊറ്റ ഇലയാകുമ്പോൾ നമ്മളത് പൊഴിയുന്നത് ഇങ്ങനെ നോക്കി ഇരിക്കും അല്ലെ നമ്മുടെ മനസ്സിൽ ഒറ്റ ഇലയാകുമ്പോൾ അത് അല്ലെ കൊഴിയാൻ പോകുന്നതായിരിക്കാം എന്നുള്ള ചിന്തയായിരിക്കും. സോ അങ്ങനെ അത് കൊഴിയാൻ പോകുന്ന ഒരു ഇല അല്ലെ പ്രതീക്ഷ നശിച്ച ഇലയാണോ എന്ന് നമുക്ക് തോന്നിയേക്കാം. ആ ഒരു ഇല ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ് കാറ്റത്ത്. സോ കവി ചോദിക്കുകയാണ് സോ ഇവിടെ ശ്രദ്ധിക്കുക കാര്യം സ്പീക്കർ ആരാണ് കവിതയിൽ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇവിടെ ഇലയല്ല സ്പീക്കർ, ഉറുമ്പല്ല സ്പീക്കർ, കവിയാണ് സ്പീക്കർ. സോ ആ ഒരു കാര്യം എന്തിന് നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഞാൻ പിന്നെ പറയാം. കാരണം കവിത അല്ലെ ആര് പറയുന്നു, പറയുന്ന ആൾ അല്ല ഉള്ളത് തന്നെയാണ് പറയുന്നത്. ഇതൊക്കെ നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ പിന്നെയും ചോദിക്കാം. സോ നോക്കാം അങ്ങനെയല്ലേ എന്താണ് നമ്മുടെ ഇല ഇങ്ങനെ കാറ്റ് താടിക്കൊണ്ടിരിക്കുകയാണ്. സോ കവി ചോദിക്കുന്നു അല്ലെ എന്താണ് നിന്നെ ഇത്ര അല്ലെ കാറ്റത്ത് ഇങ്ങനെ ലാസ്റ്റ് കൊഴിയാനായ ഇലയല്ലേ. സോ കവിക്ക് തന്നെ ഒരു പുച്ഛം തോന്നിയിരിക്കാം, എന്തിനല്ലേ നീ ഇങ്ങനെ ആടി ഉലയുന്നു. അപ്പോൾ കവി അല്ലേ അതിനുള്ള ഉത്തരം സ്വയം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഓ വെൽ അല്ലെ ഇമാജിൻ. സോ ഒന്ന് നമുക്കല്ലേ ഭാവിക്കാം എന്തായിരിക്കാം താഴെ താഴെ കൂടെ പോകുന്ന അല്ലെ ഒരു ഒറ്റപ്പെട്ട ഒരു ചെറിയ ഉറുമ്പ് അല്ലെ അവനിങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. സോ നമുക്കല്ലേ കവി പിന്നെയും പറയുകയാണ് ഇമാജിൻ ആ ഒരു ഉറുമ്പിന് അല്ലേ ഈ ഇളകിക്കൊണ്ടിരിക്കുന്ന നീ ചിലപ്പോൾ എന്താണ് ഭയങ്കരമായ അല്ലെ ഈ ഒരു വെയിലിൽ ഒരു നുള്ള് തണലെങ്കിലും പകരുമല്ലോ എന്നുള്ളതായ കവി ആലോചിക്കുകയാണ്. അല്ല അങ്ങനെ ഒരു ഐഡിയ നീ അല്ലെ എന്താണ് ആസ്
ഇറ്റ് സ്വിങ്സ് വൈൽഡ്ലി ഇൻ ദ വിൻഡ് അല്ലെ, നീ ഇങ്ങനെ കാറ്റ് താടിയാലും അല്ലെ നീ മറ്റൊന്നിനെ അല്ലെ തണലേകുമല്ലോ എന്നുള്ളതാണ്. സോ നമ്മൾ ആ ഒരു സ്റ്റോറിയിൽ, ഓ ഹെൻറിയുടെ സ്റ്റോറിയിൽ കണ്ടതാണ് അല്ലേ. സോ എന്തായിരുന്നു കണ്ടത്? ഒരാൾക്ക് വേണ്ടി അല്ലെ മറ്റൊരാൾ സ്വയം മരിക്കാൻ ആയിട്ട് അല്ലെ വിധിക്കപ്പെടുകയാണ്, മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും അല്ലെ അതങ്ങനെ വരികയാണ്. സോ ആ ഒരു ലവ് അല്ലേ എന്ന് പറയുന്നത്, ആ ഒരു ടുഗെദർനെസ് എന്ന് പറയുന്നത് അങ്ങനെയുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ആയിരിക്കണം. അല്ലാതെ അല്ലേ ഏത് പാർട്ടിയെ ഫോളോ ചെയ്യുന്നു എന്നുള്ള രീതിയിലൊന്നും അല്ല എന്നുള്ളതാണ്. സോ നമുക്ക് അല്ലേ എന്താ പറയുക, ആ ഒരു മൈനോറിറ്റീസ് അല്ലെ ഇടയ്ക്കിൽ തന്നെ എന്ത് വേണം, ഒരുമയുടെ ഐഡിയ ഉണ്ടാവണം എന്നൊക്കെയുള്ള ഒരു ഐഡിയ നമ്മളിവിടെ പറയുന്നുണ്ട്. ചെറുത് അല്ലെ ചെറുതായത്, കാരണം ഇവിടെ ഇലയും ചെറുതാണ് അല്ലെ ഉറുമ്പും ചെറുതാണ് ഒക്കെ ചെറുതാണ്, അറ്റ്ലീസ്റ്റ് ഫോർ അസ് അല്ലെ ഹ്യൂമൻസ്. എന്നിട്ട് കവി പറയുകയാണെന്ത്, സോ അല്ലെ നീ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അല്ലെ നെവർ മൈൻഡ് ഇഫ് ദ വിൻഡ് ടിയേഴ്സ് ഇറ്റ് ഓഫ് ദ ട്രീ. സോ നിന്നെ അല്ലെ ഇളകി ഇളകി അവസാനം നീ കാറ്റത്ത് പറന്ന് താഴെ വീണാലും അല്ലെ നീ മൈൻഡ് ചെയ്യണ്ട അല്ലെ സാരമില്ല. സോ അപ്പോഴും എന്തുണ്ടാവും, താഴെ ഉറുമ്പുണ്ടാവും അല്ലെ ആ ഒരു ഉറുമ്പ്. പ്രകൃതി എപ്പോഴും അല്ലെ ഒരുമയിലാണ് എന്നുള്ള ഐഡിയ തരികയാണ്. സോ ഇഫ് ഓൺലി ഇറ്റ് കുഡ് ഫാൾ ഓൺ ദ ലിറ്റിൽ ആൻഡ് ജെന്റ്ലി ലൈക്ക് എ ഹ്യൂജ് ഗ്രീൻ അംബ്രല്ല. സോ അല്ലെ നിന്റെ ആ ഒരു ഉറുമ്പിന്റെ മേലെ ചിലപ്പോ നീ പോയി വീണേക്കാം അല്ലെ, ഒരു വലിയ ഒരു പച്ചക്കുട പോലെ, പ്രകൃതിയുടെ ഒരു പച്ചക്കുട പോലെ അല്ലെ നീ വീണേക്കാം. അപ്പോഴും അല്ലെ നീ എന്ത് ചെയ്യും, നിനക്കതിന്റെ അല്ലെ വീണ വേദന ആയിരിക്കില്ല അല്ലെ, ഉറുമ്പ് അവിടെ ഉണ്ടല്ലോ. സോ നിങ്ങൾ അല്ലെ ഒരുമയിലാണ്. സോ വേദനയിലും അല്ലെ എന്താണ് സന്തോഷം കണ്ടെത്തും അല്ലെ നമ്മൾ ടുഗദർ ആണെങ്കിൽ എന്നുള്ള ഒരു ഐഡിയ. സോ അത് ദേശീയതയുമായിട്ടൊക്കെ കണക്ട് ചെയ്യാം. സോ അങ്ങനെയാണെങ്കിൽ പോലെ അല്ലെ നിന്റെ ചുണ്ടിൽ വിരിയുന്നത് എന്തായിരിക്കും, ഒരു മിസ്ചീവിയസ് സ്മൈൽ ആയിരിക്കും അല്ലെ, നിഗൂഢമായ ഒരു നിഗൂഢതയുടെ ഒരു പുഞ്ചിരി അല്ലെ ഒരു പ്ലേഫുൾനെസ്. കാരണം അല്ലെ ഉറുമ്പിന്റെ മേത്ത് അല്ലെ കളിയായിട്ട് അല്ലെ ആ പോയി വീണ് അവളെ ഒന്ന് അല്ലെ അവനെ ഒന്ന് തൊട്ട് തലോടി എന്നുള്ളതാണ്. ഫോർ ദ മദർ ആൻഡ് ടു അറൈവ് ആൻഡ് ബി ക്ലോസ് വിത്ത് ഇറ്റ്. സോ നീ അല്ലെ ചിരിക്കുന്നത് എന്തിനായിരിക്കും, ഓക്കെ മദർ അല്ലെ ഇപ്പോ ഇവളെ ഈ ഒരു ചെറു കുഞ്ഞ് അല്ലെ ഉറുമ്പിനെ പരതി അന്വേഷിച്ചു വരും അല്ലെ, അപ്പോഴെന്താണ് കാണില്ല അല്ലെ. സോ ഞാൻ അല്ലെ എന്താണ് മറച്ചു വെച്ചിട്ടുണ്ട് ഈ ഒരു ഉറുമ്പിൻ കുട്ടിയെ എന്നുള്ളതാണ്. സോ അല്ലെ അങ്ങനെ അമ്മ അല്ലെ അമ്മ ഉറുമ്പ് അത് കണ്ടെത്തുമ്പോഴല്ലേ എന്ത് ചെയ്യും, എൻ്റെ നേരെ ദേഷ്യത്തോടെ മുഖം വീർപ്പിക്കും അല്ലെ എന്നുള്ളതാണ്. അവിടെയൊന്നും എന്തില്ല, പ്രകൃതിയുടെ അല്ലെ വികാരങ്ങളിൽ വയലൻസ് എന്ന് പറയുന്ന ആ ഒരു ആശയം ഇല്ല. സോ ഇവിടെയൊക്കെയും അല്ലെ നോൺ വയലൻ്റ് എന്നുള്ള ആശയമാണ്. കാരണം എന്താണ് അല്ലെ ഇല ഇലയ്ക്ക് എന്തില്ല, ഒരു പർട്ടിക്കുലർ ഐഡിയോളജി അല്ലെ ഒരു ആശയമില്ല, ഒരു ഫിലോസഫി ഇല്ല, ഒരു രാഷ്ട്രീയ ചായവില്ല. ഇല അല്ലെ എന്ത് ചെയ്തു, വെയിലത്തല്ലേ അതിനെ തണലേകി, ഇവനെ അല്ലെ മരിച്ച് താഴെ വീണ് അപ്പോൾ പോലും അല്ലെ ചുണ്ടില് പുഞ്ചിരി ആയിരുന്നു. എന്താണ് ഇപ്പോഴും അല്ലെ നീ അടുത്ത് ഉണ്ടല്ലോ അല്ലെ എന്നുള്ളതാണ്. വാട്ട് മോർ വുഡ് എ ലീഫ് വാണ്ട് അല്ലെ ഒരു ഇലക്ക് ഇതിലധികം എന്താണ് വേണ്ടത് എന്നുള്ളതാണ്. സോ ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ട് പരിശോധന നിങ്ങൾ നടത്താം. സോ അതിനപ്പുറത്തോട്ടുള്ള ഒരു വായന ഞാൻ ചെയ്യാം. സോ നമുക്ക് ടെക്സ്റ്റിൽ എഴുതി വെച്ച കുറച്ച് കാര്യങ്ങൾ ആദ്യം തന്നെ ഒന്ന് നോക്കാം. സോ നമ്മൾ പറഞ്ഞു അല്ലെ ദ ലാസ്റ്റ് ലീഫ് എന്ന് പറയുമ്പോൾ ഓക്കെ നമുക്ക് മനസ്സിലായി അല്ലെ, ബട്ട് ഏതാണ് ട്രീ അല്ലെ വിച്ച് ട്രീ എന്നുള്ളത് അവിടെ ചോദ്യമാണ്. സോ ട്രീ ഏതാണെന്ന് നമ്മൾ കണ്ടെത്തേണ്ടി വരും. And what is there for the last leaf on the tree to gloat over? So, നമ്മളല്ലേ കവിക്ക് അല്ലെ അതിനോട് പുച്ഛമാണോ? സോ എന്താണ് ക്യൂരിയോസിറ്റി ആണോ എന്നൊക്കെ നമ്മൾ ചോദിക്കുന്നു ആദ്യം തന്നെ. എന്താണ് അല്ലെ ഒരു ഇല ഇങ്ങനെ ഇളകാൻ കാരണം? സോ എന്തുകൊണ്ടായിരിക്കാം, എന്തെങ്കിലും കാരണമുണ്ടോ? സോ വെറും ഒരു ഇലയെ അനങ്ങിയതാണെങ്കിൽ അല്ലേ കവി ഈ കവിത എഴുതുമോ? സോ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ചോദിക്കും അല്ലേ വാട്ട് മേഡ് യു റൈറ്റ് ദിസ് പോയം വീരാൻകുട്ടി എന്ന് ചോദിച്ചാൽ അല്ലേ എന്താണ് ഇല അനങ്ങിയതല്ലേ അപ്പൊ എന്തല്ല, അല്ലെങ്കിൽ ഇല അല്ലേ വാട്ട് ഈസ് ദർ ഫോർ ദ ലീഫ് ടു അല്ല എന്നുള്ള ചോദ്യത്തിന് ഉത്തരം അവിടെ തന്നെ കിട്ടിയല്ലേ. ദർ ഈസ് അല്ലെങ്കിൽ ദർ ആർ മച്ച് മോർ അല്ലേ ഇൻ എ ലീഫ് ഓൺ ദ ട്രീ ടു ഗ്ലോട്ട് ഓവർ. അതുകൊണ്ടാണ് ഈ കവിത തന്നെ അല്ലെ ജനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ കവിത ഉണ്ടാവില്ല അല്ലെ. ഒരു ഇല അങ്ങനെ എത്ര ഇല അനങ്ങുന്നു അല്ലെ, എന്നിട്ട് ഓരോ മനുഷ്യനും അല്ലെ കവിത എഴുതി വെക്കുന്നുണ്ടോ? സോ
We understand that, like, this is not simply a silly leaf that just flutters, like, when the wind comes to blow, like, to what we can say, just to touch and to even try and attempt to make it fall from the bow, like, ആ ഒരു ചില്ലയിൽ നിന്നും അല്ലെ അതിനെ കാറ്റടിച്ച് താഴെ വീഴ്ത്താൻ ഒരു ശ്രമം നടത്തുന്ന കാറ്റ് അല്ലെ, അപ്പോഴും എന്താണ് ഇല ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അല്ലെ, എന്ത് ആണ് നിന്നെ ഇങ്ങനെ ആഹ്ലാദത്തിൽ ആക്കുന്നത് അല്ലെ? സോ അതിനൊരു കാരണം വേണം, എന്തെങ്കിലും ഉണ്ടോ? സോ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അല്ലെ നമ്മൾ എന്താണ് ദ ബർത്ത് ഓഫ് ദ പോം ഇറ്റ്സെൽഫ് ഈസ് ബിക്കോസ് ഓഫ് ദാറ്റ് തിങ് അല്ലെ, ബിക്കോസ് ദർ ഈസ് മച്ച് മോർ ഇൻ ദ ഗ്ലോട്ടിങ് ഓഫ് ദി ലീഫ്. സോ ഇവിടെ ഈ ലൈനിൽ നോക്ക്, പിന്നെ കവി പിന്നെയും പറയാണ് ലാസ്റ്റ് ലീഫ് ഓൺ ദ ട്രീ അല്ലെ. സോ ഓൺ ദ ട്രീ എന്ന് പറയേണ്ടെങ്കിൽ നമ്മൾ ആ ട്രീ ഏതാണെന്ന് അറിയണം. സോ കവി അല്ലെ നമ്മളോട് സംസാരിക്കുന്നത് നമുക്ക് ആ കവി ആ മരം നമുക്ക് അറിയാമെന്നുള്ള രീതിയിലാണ്. സോ നമ്മുടെ ഉള്ളിലെല്ലാം അല്ലെ ആ ഒരു മരം വരും അല്ലെ നമുക്ക്, കാരണം നമ്മൾ കവിയുടെ മരം ഏതാണെന്ന് നമ്മൾ കണ്ടിട്ടില്ല എങ്കിലും അല്ലെ ഒറ്റ നിലയിലുള്ള മരം അതിൻ്റെ ചിത്രം അല്ലെ നമുക്ക് ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിലും കിട്ടും എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെയല്ലേ ആ കവി അല്ലെ ആദ്യം തന്നെ എന്താണ് ചെയ്യുന്നത് എന്നത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഭാവനയെ ഉണർത്താൻ ശ്രമിക്കുകയാണ്. കാരണം പിന്നെ പിന്നെയും അയാൾ അല്ലെ എന്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇമാജിൻ ഇമാജിൻ എന്ന് ഗ്രീൻ ഇങ്കിൽ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. സോ ഭാവന അല്ലെ നിങ്ങളുടെ ഭാവനയാണ് ഞാൻ ആദ്യം തന്നെ അല്ലെ ക്ഷണിക്കുന്നത്. സോ ഐ അല്ലെ ഇൻവൈറ്റ് യുവർ ഇമാജിനേഷൻ, ലെറ്റ്സ് അല്ലെ ലെറ്റ്സ് പ്രോബ് ഓൺ ദ വാട്ട് വി കെൻ സീ മൂവ്മെന്റ്സ് ഓഫ് അല്ലെ സ്മോൾ മൂവ്മെന്റ്സ് ദാറ്റ് വി കെൻ സീ അറൗണ്ട് അസ് ഇൻ നേച്ചർ. സോ അല്ലെ അതാണ് പറയുന്നത് പ്രകൃതിയുടെ താളത്തിൽ അല്ലെ താളത്തിൽ അല്ലെ വലിയ താളത്തിൽ ചെറുതായിട്ട് കാണുന്ന അല്ലെ ചെറിയ ചില അല്ലെ എന്താണ് ചലനങ്ങളെ അല്ലെ കാണാനായിട്ട് വരൂ എന്നുള്ള ഇൻവിറ്റേഷൻ തന്നെയാണ് കവി ആ ഒരു ചോദ്യത്തിലൂടെ ചെയ്യുന്നത്. സോ ഒരു പാരഗ്രാഫ് ക്വസ്റ്റൻ ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ഇതൊക്കെ ഐഡിയാസ് ആയിട്ട് ഉൾപ്പെടുത്താം. സോ അല്ല ഹി സ്പീക്സ് ആസ് ഇഫ് വി ആർ ഫെമിലിയർ വിത്ത് ദി ട്രീ ബട്ട് ഹി ഹാസ് നെവർ മെൻഷൻഡ് ഓർ ഹി നെവർ മെൻഷൻസ് വിച്ച് ട്രീ അല്ലെ ഹി സ്പീക്സ് എബൌട്ട് ഹി നെവർ ഗിവ്സ് ദ നെയിം ഓഫ് എ പർട്ടിക്കുലർ ട്രീ. സോ ദ ഓൺലി തിങ് വി നോ ദാറ്റ് ദ ട്രീ അല്ലെ വിച്ച് ഹാസ് എ ലാസ്റ്റ് ലീഫ്. സോ ആ ഒരു ട്രീ ലാസ്റ്റ് ലീഫ് ഉള്ള ട്രീ അല്ലാതെ ഇസ് ഇറ്റ് ലൈഫ് ഇറ്റ് സെൽഫ് എന്നൊക്കെ നമ്മൾ പിന്നെയും ചോദ്യം ചോദിക്കുന്നതായിരിക്കും. ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഞാൻ എഴുതിയിട്ടുള്ളതിൽ നിങ്ങൾക്കതൊക്കെ വ്യക്തമാവുന്നതായിരിക്കും. സോ നെക്സ്റ്റ് നോക്ക്, ഗ്ലോട്ട് എന്ന് പറയുമ്പോൾ മീനിങ് അവിടെ എഴുതി വെക്കുക, ടേക്ക് പ്രൈഡ് ഇൻ സംതിങ് അല്ലെ, ഇവിടെ ഇളകുന്ന ആ ഒരു ഇലയെ കാണുമ്പോൾ തോന്നുന്ന അല്ലെ സ്വയം എന്താണ് ആഹ്ലാദത്തിൽ അല്ലെ ആ സന്തോഷത്തിൽ ഇങ്ങനെ ഇളകുകയാണ് എന്നുള്ള ഐഡിയ. നെക്സ്റ്റ് നോക്കുക, വെൽ ഇമാജിൻ. സോ വെൽ എന്ന് പറയുന്നുണ്ട്, അതൊക്കെ എന്താണെന്ന് നോക്കി പിന്നെ പറയാം. സോ ഇവിടെ ഓരോ വേർഡും അല്ലെ ഒരൊറ്റ നോക്കുക, ഒരു ലൈനിൽ ഒരൊറ്റ വേർഡ് മാത്രമേ ഉള്ളത്, ബട്ട് ആ ഒരു വേർഡിനെ പറ്റി തന്നെ നമുക്കല്ലേ എന്താണ് ഒരു എസ്സേ വേണ്ടിക്കൽ എഴുതാമെന്നുള്ളതാണ്. അത്രയ്ക്കും അല്ലെ ആഴത്തിലുള്ളൊരു വേർഡാണ് വെൽ എന്ന് പറയുമ്പോൾ. പിന്നെ എന്താണ് ചെയ്യുന്നത് കവി, നമ്മൾ അല്ലെ ഞാൻ പറഞ്ഞ പോലെ അല്ലെ പിന്നെ നമ്മുടെ ഭാവനയെ ക്ഷണിക്കുകയാണ് അല്ലെ. ഐ വോണ്ട് ദ എയ്ഡ് ഓഫ് യുവർ ഇമാജിനേഷൻ അല്ലെ ലെറ്റ് ജസ്റ്റ് കം ടു ദ വേൾഡ് ദാറ്റ് ഐ ഇൻവൈറ്റ് യു ടു അല്ലെ വിത്ത് മീ ജസ്റ്റ് ഷെയർ ദിസ് പീസ് ഓഫ് ഇമാജിനേഷൻ ലെറ്റ്സ് ബി ടുഗെദർ ഇൻ ദിസ് വേൾഡ് അല്ലെ ടു ഇന്റർപ്രറ്റ് ദ സ്മോൾ മൂവ്മെന്റ്സ് ഇൻ നേച്ചർ. സോ ആ ഒരു കോള് തന്നെയാണ് കവി ഇവിടെ ചെയ്യുന്നത്. സോ നമ്മുടെ അല്ലെ ഭാവനയെ ക്ഷണിച്ചു, ഇനി അടുത്തത് എന്താ കാഴ്ച നമുക്ക് അദ്ദേഹം കാട്ടിത്തരുന്നത്. A little ant wandering along under the tree. അല്ലെ ഒരു ചെറിയ ഒരു ഉറുമ്പാണ് അല്ലെ ഒരു വലിയ മരത്തിൻ്റെ താഴെ അല്ലെ അവനിങ്ങനെ മെല്ലെ വാണ്ടർ ചെയ്യാണ് അല്ലെ അലഞ്ഞു നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഒരു വലിയ മരം അല്ലെ ഏതായിരിക്കാം, ചെറിയ അല്ലെ ഉറുമ്പ്. സോ ഏതെങ്കിലും റിലീജിയനോ അങ്ങനെയുള്ള ഐഡിയാസൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾ ചെയ്യാം. എസ്പെഷ്യലി എനിക്ക് ഞാനത് തുറന്നു പറയാത്തത്, ഐ ജസ്റ്റ് ഡോണ്ട് ലൈക്ക് ടു മെൻഷൻ എനി പാർട്ടീസ് നെയിം, എനി പർട്ടിക്കുലർ പൊളിറ്റിക്കൽ പാർട്ടീസ് നെയിം ഐ ഡോണ്ട് റിയലി വോണ്ട് ടു ടെൽ. സോ വാണ്ടറിങ് അലോൺ അണ്ടർ ദ ട്രീ, ഇവിടെ അല്ല എന്താണ് എലോണാണ് ഏകനായി അലയുന്ന ചെറിയ ഉറുമ്പാണ്. സോ ഏകനായി എന്ന് പറയുമ്പോൾ പോലും അല്ലെ നമ്മൾ പറയുകയാണ് കവി അല്ലെ നമ്മൾ പറഞ്ഞു ടുഗദർനെസ്സിൻ്റെ ലെസണാണ് പഠിപ്പിക്കുന്നത് അല്ലെ ഒരുമയുടെ പാഠമാണ് അല്ലെ ചെറിയ ആൾക്കാരാണ് ആയാലും അല്ലെ അവരെയും ചേർത്ത് പിടിക്കണം എന്നുള്ള ഐഡിയ ആണ്.
സോ ഏകനായ ഉറുമ്പ് സോ വി ഹാവ് ടു ആസ്ക് ഈസ് ഹി ഈസ് ഇൻ നീഡ് ഓഫ് എ കമ്പനി സോ അല്ല അവൻ ഏകനായി നടക്കുന്ന ഒരു കമ്പനി തേടി നടക്കുകയാണോ അണ്ടർ ദ ട്രീ അല്ലെ മരത്തിന്റെ അടിയിലാണ് അവൻ നടക്കുന്നത് ഇമാജിൻ അല്ലെ പിന്നെയും നമ്മൾ ഭാവനാ ലോകത്തിലോട്ട് ക്ഷണിക്കുകയാണ് ഇരിക്കാണ് ഷെയ്ഡ് ദ ആൻഡ് ഫ്രം ദ ബ്ലേസിംഗ് സൺ അല്ലെ സോ മരത്തിന്റെ ആ ഒരു ഇലക്ക് എന്ത് പറ്റും ഉറുമ്പിന് ഒരു വെയിലിൽ നിന്നും അല്ലെ ഒരു മോചനം കൊടുക്കാൻ പറ്റിയേക്കാം സോ ആ ഒരു മരം അല്ലെ ആ ഒരു വലിയ മരം ഇന്ത്യ എന്നുള്ള മരമാണ് അല്ലെ സോ ഉറുമ്പ് അല്ലെ ചെറിയ മൈനോറിറ്റി റിലീജിയൻസിന് ആശയ അല്ലെ ആ ഒരു ആശ്രയം കൊടുക്കേണ്ട ഇതാണ് ആ ഒരു അല്ലെ മരം സോ പ്രകൃതി അങ്ങനെ കൊടുക്കുമ്പോൾ അല്ലെ എന്തുകൊണ്ട് മനുഷ്യന്മാർ അങ്ങനെ കൊടുക്കുന്നില്ല നെക്സ്റ്റ് പേജിൽ നോക്കി ആസ് ഇറ്റ് സ്വിങ്സ് വൈൽഡ്ലി ഇൻ ദ വിൻഡ് സോ അല്ലെ എന്താണ് പ്രകൃതി അല്ലെ പിന്നെയും കവി എടുത്തു പറയുകയാണ് പ്രകൃതിയിലെ താളം അല്ലെ പ്രകൃതിയുടെ താളം അല്ലെങ്കിൽ പ്രകൃതിയുടെ ഐഡിയ ഓഫ് വയലൻസ് ഓർ നോൺ വയലൻസ് ഓഫ് കോഴ്സ് ദർ ഈസ് നോട്ട് വയലൻസ് അല്ലെ പ്രകൃതിയിലെ വയലൻസ് എന്ന് പറയുന്നത് ആ ഒരു ഭക്ഷ്യ ശൃംഖലയിലോട്ട് വരുമ്പോഴേ നമ്മൾ കാണുന്നുള്ളൂ അതും എന്താണ് ഭക്ഷണത്തിന് വേണ്ടിയുള്ള മാത്രമല്ലേ വയലൻസ് ആണ് അല്ലെങ്കിൽ ഇണ ചേരുമ്പോൾ അല്ലെ മൃഗങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ട് സോ അത് അവരുടെ ഒരു എന്താണ് ഹേർഡ് ഇൻസ്റ്റിൻ്റ് ആണ് അല്ലെ ആ ഒരു ഉള്ളിലുള്ളൊരു ജന്മനായുള്ള അല്ലെ മൃഗ ഫീലിംഗ് ആണ് അത് മാറില്ല ബട്ട് അല്ല അതിലും കുശാഗ്രരാണ് മനുഷ്യൻ എന്നുള്ളതാണ് ബട്ട് അല്ലെ മനുഷ്യന്റെ ലോകത്തിൽ എന്താണ് അവൻ അല്ലെ വെറുതെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നവനാണ് അല്ലാണ്ട് ഈ മരത്തിന്റെ ഇല പോലെ അല്ലെ താഴെ വീഴുമ്പോൾ പോലും മറ്റുള്ള ഒന്നിന് അല്ലെ കളിയായിട്ട് മെല്ലെ അവന്റെ മേലെ പോലെ വീണ് അല്ലെ ഞാനുണ്ട് ഇവിടെ എന്ന് തനിച്ച് നടക്കുന്ന ആ ഒരു ഉറുമ്പിനെ അല്ലെ ബോധ്യപ്പെടുത്തുന്ന ഒരു ഇലയാണ് അല്ലാതെ മനുഷ്യന്മാരെ പോലെയല്ല എന്നുള്ള ഒരു വിമർശനം The wind, അല്ലെ നമ്മൾ നോക്ക് as it swings wildly in the wind. So what wind? ഏതാണ് കാറ്റ് അല്ലെ രാഷ്ട്രീയ കാറ്റാണോ ആണോ അല്ലെങ്കിൽ ദ വിൻഡ് ഓഫ് ട്രബിൾ അല്ലെ എന്ന് നമുക്ക് പറയാം ജീവിതത്തിലെ പ്രശ്നങ്ങളാണോ സോ ഇവിടെ വേണമെങ്കിൽ നമുക്ക് അല്ലെ ഈ ഇല മരത്തിന്റെ ഇല നമുക്ക് ഒരു ഓൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് എടുക്കാം സോ വയസ്സായ അല്ലെ ഒരാൾ മരിക്കുമ്പോ അല്ലെ എന്താണ് അയാൾ താഴെ വീഴുമ്പോൾ ഉള്ള അവസ്ഥ സോ വിൻഡ് എന്ന് പറയുമ്പോൾ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അല്ലെ നമ്മൾ തളർന്നു പോകുന്നു അപ്പോഴും എന്താണ് തളർന്നു പോകരുത് അല്ലെ ചുറ്റും ആൾക്കാരുണ്ട് അല്ലെ എന്നുള്ള രീതിയിൽ ഓർമ്മപ്പെടുത്തലാണ് കവിത ആ രീതിയിലും വായിക്കാം ഒരുപാട് അർത്ഥ തലങ്ങളാണ് ഇത് എഴുതിയാൽ അല്ലെ തീരില്ല എന്നുള്ളതാണ് ശരിക്കും ഒരു വിമർശനത്തിന് ഒരുപാട് ഒരു ബുക്ക് തന്നെ നമുക്കിതിൽ എഴുതി തീർക്കാം സോ ഐ റിയലി ഐ ഫെൽറ്റ് സോ ഹാപ്പി while preparing notes of this I mean appreciation of this poem ani adutha stanza il kavi parayunnathu nokke never mind never mind if the wind tears it off the tree so ile ile ingane ilagi kondirikkana allayo ile ile nee mind cheyanda kavi aanu parayunnathu so adu orthu vekka kavi aanu parayunnathu so never mind alle orikkalum nee alle mind cheyanda here So here it is clear that Vari has got to offer the leaf is hope. So alle ilayodu parayanende nee marichekam alle appozhum endanu ninakku alle ninde chuttum aalkar undu. So adond endanu don't mind alle don't mind ennalladanu. So ottappeduthal ninde vedana alle prakrithiyil adilla. കാരണം എന്താണ് പ്രകൃതിയിലെ ഓരോ കാര്യങ്ങളും അല്ലെ കണക്ട് ചെയ്യപ്പെട്ട് കിടക്കുകയാണ് മനുഷ്യന്മാരെ പോലെ അല്ലെ എന്താണ് ശരീരത്തിന്റെ നിറമനുസരിച്ച് അല്ലെങ്കിൽ അല്ലെ എന്താണ് ഫോളോ ചെയ്യുന്ന പൊളിറ്റിക്കൽ പാർട്ടിക്കനുസരിച്ച് അല്ലെങ്കിൽ ഒരു പ്രത്യേക മതത്തിനനുസരിച്ച് അല്ലെ രാജ്യവും എന്താണ് അതിൻ്റെ ഉള്ളിലെ സ്റ്റേറ്റ് ഡിവിഷനും ചെയ്ത് അല്ലെ നിൽക്കുന്നവരല്ല പ്രകൃതി അവരെന്താണ് അവിടെയുള്ള ഡിവിഷനൊക്കെ ഉണ്ടെങ്കിലും അല്ല അത് മൃഗ വാസനയിൽ ഉണ്ടാകുന്ന അല്ലെ ആ ഒരു ഇൻസ്റ്റിൻ മാത്രമാണ് അവിടെയും അല്ലെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട് അല്ലെ പലതരം വണ്ടേഴ്സാണ് അല്ലെ ഈവൻ പല ജീവികളും അല്ലെ ആ ഒരു ഇരയോട് പോലും അല്ലെ ഇരയോട് പോലും നമ്മൾ ആ പ്രകൃതി ചിലപ്പോൾ അല്ലെ എന്താവുന്നത് വളരെ കരുണയോടെ അല്ലെ പെരുമാറുന്നത് നമ്മൾ കാണുന്നവരുണ്ട് അല്ലെ സോ ഈ പാഠമൊന്നും അവിടെ ഇല്ല മനുഷ്യന്മാരുടെ ലോകത്തില്ല സോ നീ അല്ലെ എന്നെ വെട്ടിയാൽ എന്താണ് നിന്റെ പാർട്ടിയിൽ ഒരാളെ ഞാൻ വെട്ടും അത്രമാത്രമേ ഇവിടെയുള്ളൂ
നെക്സ്റ്റ് സ്റ്റാൻസ് നോക്ക്. ഇഫ് ഓൺലി ഇറ്റ് കുഡ് ഫോൾ ഓൺ ദ ലിറ്റിൽ ആൻഡ് ജെന്റ്ലി, അല്ലെ? സോ ആ ഒരു മരത്തിന്റെ ഇല, ഇഫ് എന്നുള്ളതാണ്. സോ അവിടെ കവി പിന്നെയും അല്ലെ, കവി തന്റെ ഐഡിയ പറയുകയാണ്. സോ അല്ലെ, ആ മരത്തിന്റെ ഇല ഇനിയിപ്പോ കാറ്റടിച്ച് വീണു എന്ന് തന്നെ ഇരിക്കട്ടെ, അതിങ്ങനെ അല്ലേ മെല്ലെ മെല്ലെ വീണു, എന്നിട്ടല്ലേ മെല്ലെ പോയിട്ട് എന്താണ് ഒരു പച്ചക്കുട പോലെ അല്ലെ ഉറുമ്പിന്റെ ദേഹത്ത് ഇങ്ങനെ മൂടിക്കിടന്നു. സോ ഒരു കുറുമ്പനായിട്ടാണ് ഈ ഇല ഇവിടെ പെരുമാറുന്നത്. പ്രകൃതിയുടെ അല്ലെ ചെറിയൊരു മിസ്റ്റീഫ് ആണ് കുറുമ്പ് എന്നുള്ള രീതിയിൽ, അല്ലാണ്ട് മനുഷ്യന്റെ അല്ലെ എന്തല്ല, വയലന്റ് ആറ്റിറ്റ്യൂഡ് അല്ല, അല്ലെ പകയും വിദ്വേഷവുമുള്ള ആറ്റിറ്റ്യൂഡ് അല്ല. ആൻഡ് ബി ക്രോസ് വിത്ത് ഇറ്റ്. സോ അല്ലെ ഇവിടെ വിത്ത് ക്രോസ് വിത്ത് ഇറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഇഡിയമാണ്, അതിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ടു ആംഗ്രി വിത്ത് സംവൺ എന്നുള്ളതാണ്. ആംഗ്രി വിത്ത് സംവാൻ. സോ അല്ലെ അമ്മ ഉറുമ്പ് പരിധി വരുമ്പോ അല്ലെ ഇല എന്ത് ചെയ്തിട്ടുണ്ടാവും, അമ്മ ഉറുമ്പിനെ പറ്റിക്കാനായിട്ട് അല്ലെ ഈ കുട്ടിയെ അതിനുള്ളിൽ ഒളിച്ചു വെക്കും. സോ അപ്പൊ അല്ലെ എന്താണ് അമ്മ ഉറുമ്പിന് ദേഷ്യം വരും, അല്ലെ അതിങ്ങനെ മെല്ലെ ആ ദേഷ്യം അറിയിക്കും അല്ലെ. അപ്പോഴും എന്താണ് വളരെ ജെന്റിൽ ആയിട്ടുള്ള അല്ലെ ആ ഒരു ഐഡിയ ഓഫ് ജെന്റിൽനെസ് ഇവിടെ ഒരുപാട് സ്ട്രെസ് ചെയ്യുന്നുണ്ട്. ഒരു ലൈന് തന്നെ എന്താണ് ഒറ്റ വേർഡ് അവിടെ ജെന്റിൽ എന്ന് കൊടുത്തിട്ടുണ്ട്. സോ വയലന്റ് എന്നുള്ള ഐഡിയക്ക് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വേർഡ് അല്ലെ അവിടെ വരുന്നു, പ്രകൃതിയിലെ അല്ലെ വികാരങ്ങൾ അത് അല്ലെ ജെന്റിൽ തന്നെയാണ്. ആൻഡ് ബി ക്ലോസ് വിത്ത് ഇറ്റ് ഫോർ ഹൈഡിങ് ഹർ ചൈൽഡ് ഫ്രം ഹർ. സോ അല്ലെ അപ്പോഴും എന്താണ് വാട്ട് മോർ വുഡ് എ ലീഫ് വാണ്ട്. ഒരു ഇലയെന്ന നിലയിൽ അല്ലെ നിനക്ക് അല്ലെ മരിച്ചു വീഴുമ്പോൾ പോലും അവിടെ ആൾക്കാരല്ലേ നിന്നോട് സംസാരിക്കാൻ ആൾക്കാർ ഉണ്ടെന്നുള്ളതാണ് അല്ലെ. അമ്മ അമ്മ ഉറുമ്പ് നിന്നോട് സംസാരിക്കും അപ്പോൾ പോലും അല്ലെ. അപ്പോഴെന്താണ് നീ അല്ലെ നിനക്ക് മരണത്തിൽ പോലും നിനക്ക് അല്ലെ ആശ്വസിക്കാം. യു ബിലോങ് ടു ദ വൈഡർ വേൾഡ് അല്ലെ, അവിടെ എന്താണ് നിന്നെ സ്വീകരിക്കുന്ന അല്ലെ ഒരുപാട് ആൾക്കാരുണ്ട് അല്ലെ. നിന്നെ ഒറ്റപ്പെടുത്താനോ അല്ലെ മറു രാജ്യത്തേക്ക് നിന്നെ കടത്തുമെന്ന് പറയുന്നോ അല്ലെ ഒരു ഐഡിയയും അവിടെ ഇല്ല എന്നുള്ളതാണ്. വാട്ട് മോർ വുഡ് എ ലീഫ് വാണ്ട്. സോ ഇവിടെ നമ്മൾ അല്ലെ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നു. സോ അതൊരു ചോദ്യം അല്ലെ, ഇങ്ങനെ ചോദ്യം നമ്മൾ പറഞ്ഞു മുമ്പേ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ചോദ്യം ചോദിച്ചാൽ അത് ഒരു ചോദ്യമല്ല അല്ലെ. എന്താണ് കവി ഉത്തരത്തിന് വേണ്ടി ചോദിക്കുന്ന ചോദ്യമല്ല അല്ലെ. ഇവിടെ എന്താണ് അത്, നമ്മുടെ കവിതയുടെ തുടക്കത്തിലും അല്ലെ കവി ചോദിച്ചിട്ടുണ്ട് അല്ലെ എന്താണ്, ഒരു റട്ടറിക്കൽ ക്വസ്റ്റ്യൻ ആണ് അല്ലെ. നമ്മൾ റട്ടറിക്കൽ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഉത്തരത്തിന് വേണ്ടിയുള്ള ചോദ്യമല്ല, പിന്നെ എന്തിനു വേണ്ടിയുള്ളതാണ്, ഒരു പോയിന്റ് നമ്മളല്ലേ ഉറപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. സോ നമ്മുടെ ആദ്യത്തെ പാരഗ്രാഫിലെ അല്ലെ നമ്മുടെ കവിതയിലെ ആദ്യത്തെ സ്റ്റാൻസ എന്ന് പറയുന്നത് കവിതയിലെ അല്ലെ ആശയത്തെ ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു റിട്ടറിക്കൽ ക്വസ്റ്റ്യൻ ആണെന്ന് നമുക്ക് പറയാം. സോ ഒരു പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ഉണ്ട്, അതിനുള്ള ആൻസറാണ് ഞാൻ പറയുന്നത്. സോ ഈ ആശയങ്ങളൊക്കെയും ഓർത്ത് വെക്കുക, വേണ്ട പോയിന്റ് ഒക്കെ വേണ്ടിക്കൽ അവിടെ അവിടെ നോട്ട് ചെയ്ത് വെക്കുക. ആദ്യം എന്ത് ചെയ്യുക, ഓരോ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം, ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ എന്തൊക്കെ അതിൽ ഉൾപ്പെടുത്താം എന്നുള്ളതിന് അല്ലെ ഒരു പാരഗ്രാഫ് ക്വസ്റ്റ്യൻ്റെ ഓരോ പോയിന്റും നാല് പേജിലായിട്ട് എഴുതി വെക്കാം. അല്ല അതിന് ഞാൻ പറയുന്ന ഓരോ പോയിന്റും എന്ത് ചെയ്യാം പ്രോപ്പർ ആയിട്ടല്ലേ ഓരോ ഭാഗത്ത് പറയുന്ന പോയിന്റ് ഏതിന് മാച്ച് ആവുന്നതാണോ അതിൻ്റെ അടിയിൽ നിങ്ങൾക്കത് വേണമെങ്കിൽ അല്ലെ ചെറുങ്ങനെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം, ഇതാണ് ഐഡിയ അല്ലെ. സോ ഈ ക്വസ്റ്റ്യൻ വന്നാൽ ഈ പോയിന്റ്സ് ഒക്കെ ഉൾക്കൊള്ളിക്കാം എന്നുള്ളതാണ്. കാരണം ഞാൻ പറഞ്ഞു ഈ നോട്ട് ഞാൻ തരില്ല, ബിക്കോസ് അല്ലെ ടൈപ്പ് ചെയ്ത് എനിക്കും കുറച്ച് പ്രശ്നമാണ്. സോ കവിതയുടെ തുടക്കവും ഒടുക്കവും എന്താണ് നമുക്ക് പറയാമല്ലേ, റട്ടറിക്കൽ ക്വസ്റ്റ്യൻ ആണ്. ഷെല്ലി അല്ലെ നമ്മുടെ മഹാനായ ഇംഗ്ലീഷ് കവി അല്ലെ പേഴ്സി ബൈസെ ഷെല്ലി എന്ന് പറയുന്ന അല്ലെ കവി ഷെല്ലി എന്ന് കേട്ടില്ലേ. സോ ഷെല്ലിയുടെ കവിത അല്ലെ ഓഡ് ടു ദി വെസ്റ്റ് വിൻഡ് എന്ന് പറയുന്ന കവിത, അതിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട് അല്ലെ ഇഫ് വിൻഡ് കംസ് ക്യാൻ സ്പ്രിംഗ് ബി ഫാർ ബിഹൈൻഡ്. അതും എന്താണ്, സോ അല്ല അതായത് എന്താ പറയുന്നത്, വിന്റർ കാലം അല്ലെ വിന്റർ സീസൺ വന്നാൽ അല്ലെ സ്പ്രിംഗ് കാലം അല്ലെ വരാതിരിക്കുമോ. കാരണം അല്ലെ എന്താണ് കാലചക്രം തിരിയുമ്പോൾ അതിന് വന്ന് തന്നെ ആകണം അല്ലെ, അല്ലാതെ നിവൃത്തിയില്ല എന്നുള്ളതാണ്. സോ അതുപോലെ ഇവിടെ അല്ലെ ഇപ്പൊ അത് എന്തല്ല, സോ കവി അല്ലെ കവിക്ക് അറിയാം വിന്റർ വന്നാൽ സ്പ്രിംഗ് വരും എന്നുള്ളത്, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, കവിക്ക് ഉത്തരം ഒരിക്കലും ഇല്ല അല്ലെ. സോ അതുപോലെ ഇവിടെയും എന്താണ് ചോദ്യം ചോദിക്കുന്നത് ഉത്തരത്തിന് വേണ്ടിയല്ല, അറിയുന്നവനാണ് കവി അല്ലെ. ആദ്യത്തെ റട്ടറിക്കൽ ക്വസ്റ്റ്യൻ തന്നെ എന്താണ് ആ കവിതയിലെ ആശയം മുഴുവനും അല്ലെ അദ്ദേഹം അവിടെ ആവാഹിച്ചു വെക്കുകയാണ്. സോ ആ ഒരു റട്ടറിക്കൽ ക്വസ്റ്റ്യൻ്റെ ഉത്തരമാണ് ആ ഒരു കവിത എന്ന് നമുക്ക് പറയാം.
ഇനി എന്ത് ചെയ്യാം, ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഐ മീൻ ഞാൻ എഴുതി വെച്ചിട്ടുള്ള ക്രിട്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഞാൻ ഡിസ്കസ് ചെയ്യാം. സോ മൈ ഹാൻഡ് റൈറ്റിംഗ് ഈസ് വെരി ബാഡ്. സോ നിങ്ങളുടെ ആവശ്യമാണ് വേണമെങ്കിൽ അല്ലേ നോട്ടായിട്ട് എഴുതിയെടുക്കാം. സോ നോക്കുക, ആദ്യത്തെ അല്ലേ ഞാൻ എന്താ ചെയ്തിരിക്കുന്നത്, വാട്ട് ഈസ് ദർ എന്നല്ല കവി ചോദ്യം, അല്ലെ ആദ്യത്തെ ചോദ്യം വാട്ട് ഈസ് ദർ എന്ന് പറയുമ്പോൾ നമ്മൾ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലെ, ദർ ഈസ് മച്ച് മോർ അല്ലെ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഒരു കവിത ജനിക്കില്ല അല്ലെ, വെറും ഒരു ഇല ആടുന്നത് കണ്ടിട്ടുള്ള കവിയാണെങ്കിൽ അല്ലെ ഇലയെ പറ്റി വിവരിക്കേണ്ട കാര്യമില്ല അല്ലെ. നമ്മുടെ കുമാരനാശാൻ വീണ പൂവ് കണ്ടപ്പോ അല്ലെ, സോ വെറും വീണ പൂവാണ് എന്ന് അദ്ദേഹത്തിന് അത് തോന്നിയിരുന്നെങ്കിൽ അദ്ദേഹം അല്ലെ എന്ത് വീണ പൂവ് എന്ന് പറഞ്ഞൊരു കവിതയുമായിട്ട് വരില്ല. സോ അതുപോലെയാണ് എന്ത് ഇവിടെ അല്ലെ, ഇവിടെയും ഇല ആടുന്നത് വെറും ഇല അല്ലെ, അങ്ങനെ എത്ര ഇല ആടുന്നു. സോ അങ്ങനെയാണെങ്കിൽ കവിക്ക് അല്ലെ വീട്ടിലിരുന്ന് എല്ലാ ഇലയും നോക്കി ദിവസവും അല്ലെ ഒരു 10-15 ലക്ഷം കോടി അല്ലെ കവിത എഴുതാനേ നേരം ഉണ്ടാവും. സോ അതുകൊണ്ടല്ലേ ഇത് എന്താണ് ഇല ആടുന്നതല്ല, അതിനപ്പുറത്തോട്ടുള്ള ഒരു കാഴ്ച കവി കാണുന്നുണ്ട് എന്നുള്ളതാണ്. സോ ഓഫ് കോഴ്സ് ദർ ഈസ് അല്ലെ ദർ ആർ അല്ലെ മോർ തിങ്സ് എന്നുള്ളതാണ്. ദാറ്റ്സ് വൈ ദ പോയിറ്റ് ഹാസ് ടേക്കൻ ദ പെയിൻ ടു റൈറ്റ് ഇറ്റ് അല്ലെ, അതുകൊണ്ടാണ് കവി ഈ വേദന എടുക്കുന്നത് അല്ലെ. ഒരു കവിത എഴുതുക എന്ന് പറഞ്ഞാൽ അല്ലെ കവിയുടെ ആ ഒരു വേദന അല്ലെങ്കിൽ ആഹ്ലാദം അല്ലെ അതൊരു പ്രകടനമാണ്. സോ നമ്മൾ നോക്ക് ഇവിടെ ഇനി നെക്സ്റ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ അല്ല, നമ്മുടെ വീരാൻ കുട്ടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലെ അദ്ദേഹം ഏതൊരു റിലീജിയന്റെ അല്ലെ ഒരു ഒക്കെ പാർട്ടായിരിക്കാം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, മാർജിനലൈസ് ചെയ്യപ്പെടുന്ന ആൾക്കാരുടെ ഒരു പ്രതിനിധിയാണോ, സോ അതിൻ്റെ വേദനയാണോ അദ്ദേഹം പ്രകൃതിയിൽ കാണുന്നത്. സോ നോക്ക്, ഹിയർ ഇറ്റ് ഈസ് ക്ലിയർ ദാറ്റ് ദ സ്പീക്കർ ഓഫ് ദ പോയം ഈസ് നോട്ട് ദ ലീഫ് ഇറ്റ്സെൽഫ് ദാറ്റ് ഗ്ലോട്ട് ഓവർ. സോ അല്ലെ അവിടെ ഇളകിക്കൊണ്ടിരിക്കുന്ന ഇലയല്ല നമ്മുടെ കവിതയിൽ നമ്മളോട് വന്ന് അതിൻ്റെ വികാരങ്ങൾ പറയുന്നത് അല്ലെ. ഇറ്റ് ഈസ് ദ പോയിറ്റ് ഹു ആസ്ക്സ് ഇറ്റ് അല്ലെ, സോ കവിയാണ് ചോദിക്കുന്നത്. സോ വി ഗെറ്റ് ദ ഐഡിയ ദാറ്റ് ഇറ്റ് ഈസ് ദ പോയിറ്റ് ഹിംസെൽഫ് ഹു സ്റ്റാൻഡ്സ് അറ്റ് എ ജഞ്ചർ ഇൻ ഹിസ് ലൈഫ് അല്ലെ ഓർ സം ലോട്ട് ഇൻ ഹിസ് ലൈഫ്. സോ ജീവിതത്തിലെ ഏതോ ഒരു അല്ലെ പ്രതിസന്ധി ഘട്ടത്തിലോ അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം അദ്ദേഹത്തെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. സോ ഹി ട്രൈസ് ടു സ്പ്രെഡ് ദിസ് ഗ്ലോട്ട് ഓവർ ദ ലീഫ്. സോ അദ്ദേഹത്തിൻ്റെ അല്ലെ ആ ഒരു ആശയമാണ് എന്ത് ഇല അല്ലെ ഇങ്ങനെ തുള്ളിച്ചാടുന്നു എന്നുള്ളത്. സോ ഇല തുള്ളിച്ചാടുന്നതാണോ എന്നുള്ളത് അല്ലെ ഇലക്ക് മാത്രമേ അറിയുള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കവിതയല്ലേ ഞാൻ പറഞ്ഞു ആൾറെഡി പറഞ്ഞതാണ്, കവിതയെ നമുക്ക് 2-3 തലങ്ങളിലായിട്ട് പരിശോധിക്കാം. വേണമെങ്കിൽ അല്ലെ എന്തായിട്ട് പരിശോധിക്കാം, ഒരു രാഷ്ട്രീയപരമായ അല്ലെ ചായവുള്ള കവിതയാണോ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ അല്ലെ. നമ്മൾ എക്സാമിന് എഴുതുമ്പോൾ പെട്ട് എന്ത് ചെയ്യരുത് ഒരിക്കലും അല്ലെ, നിങ്ങൾ പൊളിറ്റിക്കൽ എന്നൊക്കെ പറയുമ്പോഴും അല്ലെ ഒരു പാർട്ടിയുടെ പേര് പോ അങ്ങനെയുള്ള ഒരു കാര്യവും മെൻഷൻ ചെയ്യാൻ പാടില്ല. നമ്മൾ ജനറലൈസ് ചെയ്ത് വെറുതെ എഴുതാനേ പാടുള്ളൂ. ഒരു പാർട്ടിയുടെയോ അല്ലെങ്കിൽ അതിനെ പ്രതിനിധീകരിക്കുന്ന അല്ലെ ഏതെങ്കിലും നേതാവിനെയോ ഒക്കെ ഒന്നും നമ്മൾ എടുത്ത് ഒരു ആളുടെ പേരും പറയരുത്. പിന്നെ അല്ലെ പിന്നെ എന്താണ് ആ ഒരു മൈനോറിറ്റി മെജോറിറ്റി രീതിയിൽ നമുക്ക് അല്ലെ സ്മോൾ ആളുകൾക്കിടയിലുള്ള യോജിപ്പ് അല്ലെങ്കിൽ അത് ഉണ്ടാകേണ്ടത് എന്നുള്ള രീതിയിൽ അല്ലെ പ്രകൃതിയിൽ അതുണ്ട് അല്ലെ മനുഷ്യനത് അതില്ല എന്നുള്ള രീതിയിലുള്ള കവിയുടെ ഐഡിയ. പിന്നെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, പ്രായമാകാൻ പോകുന്ന അല്ലെ ഒരു പ്രായമായ അല്ലെങ്കിൽ ഇലകൾ കൊഴി എന്നാണ് കൊഴിഞ്ഞു വീഴാനായ ഒരു ഇല അല്ലെ ആ ഒരു മനുഷ്യൻ. സോ അവന് എന്ത് ചെയ്യുക, കവി ഹോപ്പ് കൊടുക്കുകയാണ് അല്ലെ. അങ്ങനെ എന്താണ് വെറുതെ കൊഴിഞ്ഞു വീഴേണ്ട ആവശ്യമില്ല, പ്രതീക്ഷ വേണം അല്ലെ. എന്താണ് ജീവിതത്തിലേക്ക് എപ്പോഴും അല്ലെ പ്രതീക്ഷ വേണം, മരിച്ചു പോകാൻ പാടില്ല വെറുതെ അല്ലെ. യു ക്യാൻ ലിവ് എന്നുള്ള ആ ഒരു ഹോപ്പ് മറ്റുള്ളവരല്ലെ ചുറ്റുമുണ്ട്, അതിൻ്റെ ഉള്ളിൽ എപ്പോഴും അല്ലെ നിങ്ങൾ ജീവിച്ചിരിക്കും എന്നുള്ള ഒരു ഐഡിയ വേണമെങ്കിൽ നമുക്ക് ഇവിടെ കൊണ്ടുവരാം. സോ അങ്ങനെ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ അല്ലെ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ഹിയർ ദ ക്വസ്റ്റ്യൻ റിമെയിൻസ് വെൻ ദ പോയറ്റ് സിങ്സ് ഓഫ് ദ ലാസ്റ്റ് ലീഫ് ഓൺ ദ ട്രീ ദാറ്റ് ഈസ് അല്ലെ വി ആസ് നമ്മൾ ചോദിക്കുകയാണ് വിച്ച് ട്രീ ഹി സ്പീക്സ് ആസ് ഇഫ് വി ആർ ഓൾറെഡി ഇൻട്രൊഡ്യൂസ്ഡ് ടു ദ വേൾഡ് ഓഫ് ഹിസ് ക്വസ്റ്റ് ആൻഡ് ഹിസ് പാർട്ട് ആൻഡ് പാർസൽ ഓഫ് ഇറ്റ്. സോ അല്ലെ കവി എന്ത് രീതിയിലാണ് നമ്മളോട് ഇത് പറയുന്നത് അല്ലെ, കവി എന്ത് പറയുന്നു, വരുന്നു എന്നിട്ട് കവി എന്ത് പറഞ്ഞു, ഒരു ട്രീയെ പറ്റി പറയാണ്. സോ നമുക്കല്ലേ നമുക്കറിയോ ഏതാ ട്രീന്നെ. സോ കവി എന്ത് ചെയ്യാണ്, ആദ്യം തന്നെ അല്ലെ നമ്മുടെ ഭാവനയുടെ ആ ഒരു
വേൾഡ് അതിനെയാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്. സോ അതിനെയാണ് പിന്നെയും പിന്നെയും അല്ലെ ഇമാജിൻ ഇമാജിൻ അല്ലെ ഇഫ് ഇഫ് ഇറ്റ് ഹാപ്പൻസ് ലൈക്ക് ദിസ് അല്ലെ വാട്ട് ഈസ് ഇഫ് ഇറ്റ് ഹാപ്പൻസ് ലൈക്ക് ദാറ്റ് അല്ലെ വാട്ട് ഈസ് സോ എന്നുള്ള രീതിയിൽ അല്ലെ ഭാവനയെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അല്ലെ പിന്നെയും പിന്നെയും ഉണർത്താനായിട്ടല്ലേ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞതല്ലേ ഹി സ്പീക്സ് ആസ് ഇഫ് വി ആർ ഓൾറെഡി ഇൻട്രൊഡ്യൂസ്ഡ് ടു ദ വേൾഡ് ഓഫ് ഹിസ് ക്വസ്റ്റ് അല്ലെ ഹിസ് ഇമാജിനേഷൻ ആൻഡ് ഈസ് പാർട്ട് ആൻഡ് പാർസൽ ഓഫ് ഇറ്റ്. സോ അദ്ദേഹത്തിന്റെ കവിതയുടെ ഒരു ഭാഗം ഓൾറെഡി ആയി എന്ന പോലെയാണ് അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നത്. ദെൻ ഓഫ് കോഴ്സ് അല്ലെ ഏത് ട്രീ എന്ന് ചോദിക്കുമ്പോൾ ദ ട്രീ ഈസ് ദ ട്രീ ഓഫ് ലൈഫ് ഇറ്റ് സെൽഫ് അല്ലെ നമ്മൾ പറഞ്ഞു ഒരു രീതിയിൽ നമുക്ക് അങ്ങനെ വായിക്കാം. ട്രീ എന്ന് പറയുന്ന അല്ലെ ജീവൻ ജീവിതം തന്നെയാണ്. സോ ജീവിതത്തിൽ നിന്നും അല്ലെ കൊഴിഞ്ഞു വീഴുന്ന അവസാന ശ്വാസമായിരിക്കാം ആ ഒരു ലാസ്റ്റ് ലീഫ് അല്ലെ അവസാന ഇല. സോ അങ്ങനെ ആവുമ്പോൾ അല്ലെ ആ മരം എന്തുകൊണ്ട് മെൻഷൻ ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് അല്ലെ ഉള്ള ചോദ്യത്തിന് നമുക്ക് ഉത്തരം കിട്ടും അവിടെ. അങ്ങനെ ലൈഫാണ് അല്ലെ ആ ട്രീ എന്നുള്ളത് രീതിയിൽ വായിക്കുകയാണെങ്കിൽ, കാരണം അല്ലെ ലൈഫ് എന്ന് പറയുന്നത് എല്ലാവരിലും ഉള്ള ഒരു കാര്യമാണ് അല്ലെ. വി ഹാവ് ഓൾ അല്ലെ അവർ ലൈഫ്. സോ ഇറ്റ് ഈസ് എ ജനറൽ തിങ് സോ യു നോ ദ ആൻസർ എന്നുള്ള കവിയുടെ ആ ഒരു അല്ലെ ആറ്റിറ്റ്യൂഡ് ആയിരിക്കും ഇവിടെ അദ്ദേഹം കാണിക്കുന്നത് അല്ലെ. വൈ ഐ ഡോണ്ട് റിയലി മെൻഷൻ അല്ലെ ദ നെയിം ഓഫ് ദിസ് പർട്ടിക്കുലർ ട്രീ ബിക്കോസ് അല്ലെ യു ആർ ഓൾസോ എ ബ്രാഞ്ച് ഓഫ് ദാറ്റ് ട്രീ അല്ലെ യു ആർ ലാസ്റ്റ് ലീഫ് അല്ലെ യു ഓൾസോ ഹാവ് എ ലാസ്റ്റ് ലീഫ് എന്നുള്ളതാണ്. എവ്രി വൺ ഹാസ് എ ലാസ്റ്റ് ലീഫ്. അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞ എന്ത് മേ ബി സിൻസ് ഇറ്റ് ഈസ് എ ട്രീ ഓഫ് അവർ ഓൺ ദാറ്റ് ഈസ് അങ്ങനെ പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് ട്രീ ഓഫ് ലൈഫ് ആണ്. സോ ദാറ്റ് ഹി ചൂസസ് നോട്ട് ടു മെൻഷൻ ഇറ്റ്. അടുത്ത സ്റ്റാൻസിലേക്ക് വാ അല്ലെ. ഇന്ന് കൂടുതലായിട്ടല്ലേ നമ്മൾക്ക് ഒരുപാട് ഇൻട്രസ്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം ഡിസ്കസ് ചെയ്യുന്നത്. അടുത്ത സ്റ്റാൻസയിൽ അല്ലെ ഒരു വാക്ക് മാത്രം അല്ലെ ഒറ്റ വേർഡ് അവിടെ പ്ലേസ് ചെയ്തിരിക്കുകയാണ് വെൽ അല്ലെ നല്ലത്. സോ എന്താണ് അത്? The very next stanza begins with the word well. It is very clear that it is not a word but a need that propels him to appreciate the gloat over the last leaf. So nallathu alle endane. So kavi endinani nallathu nu parayunnathu. So ila ingane aadikondirikkunu avasana nimishathilum alle adingane santoshikkunu ennittu kavi parayanu alle nalla karyam alle ila veedan thodangumbo polum ella santoshikkunu. നല്ല കാര്യം എന്ന് പറയുന്നുണ്ടെങ്കിൽ അല്ലേ നമ്മൾ പറഞ്ഞു ഈ ഇത് കവിയുടെ കാഴ്ചപ്പാടാണ്. സോ അങ്ങനെ പറയുമ്പോൾ എന്താ ഇവിടെ ഉദ്ദേശിക്കുന്നത്? ഏത് ഇല കണ്ടാലും അല്ലെ കവിത എഴുതാൻ നിന്നാൽ അല്ലെ വീരാൻകുട്ടി ഇലക്കവിതകൾ എഴുതിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. ബട്ട് അല്ലെ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ ഒരു പർട്ടിക്കുലർ അല്ലെ കാര്യം പ്രകൃതിയിൽ കാണുമ്പോഴാണ് നമുക്ക് അല്ലെ അത് മറ്റു പലതുമായിട്ട് കണക്ട് ചെയ്യാൻ തോന്നുക. സോ നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലേ അല്ലെ അത് നമ്മൾ പുറത്ത് കാണുള്ളൂ എന്നുള്ളതാണ്. സോ പ്ലാറ്റോ പറയും പോലെ അല്ലെ ഇത് തിയറി ഓഫ് ഐഡിയാസ് ഒക്കെ വേണമെങ്കിൽ അല്ലെ വലിച്ചു കൊണ്ടുവന്ന് നമുക്കിത് വിവരിക്കാം. നമ്മൾ ഓൾറെഡി അല്ലേ അടുത്ത മെയിൻ കോർ പേപ്പറിലൊക്കെ പഠിക്കുന്നതാണ്. ബട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലെ. ബട്ട് എന്താണ് ഒരു ഐഡിയ ക്ലിയർ ആണ്. കവിയുടെ ഉള്ളിൽ എന്തെങ്കിലും ഇല്ലെങ്കിൽ അല്ലെ പുറത്തുള്ള ഇല ആടുന്നത് അല്ലെ അത് അദ്ദേഹം അന്വേഷിച്ചു പോവില്ല. അതിൻ്റെ പേരിൽ ഒരു കവിത എഴുതില്ല. സോ കവിയുടെ ഉള്ളിലാണ് എന്ത് ആ ഒരു ആവശ്യം ഉള്ളത്, ഇല ആടുന്നതിൻ്റെ കാരണം കണ്ടെത്തണം. സോ എന്നുള്ള ആവശ്യം. സോ ഇറ്റ് ഈസ് വെരി ക്ലിയർ ദാറ്റ് ഇറ്റ് ഈസ് നോട്ട് എ വേർഡ് അല്ലെ ദാറ്റ് വെൽ എന്ന് പറയുന്ന ഒരു വേർഡ് എന്താണ് അദ്ദേഹം അല്ലെ ഇലയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതല്ല. സോ എന്താണ് അദ്ദേഹം സ്വയം അപ്രീഷിയേറ്റ് ചെയ്യുന്നത് നല്ലത് അല്ലെ. എന്താണ് യു ക്യാൻ അല്ലെ ഈവൻ ഇഫ് ഇൻ ദിസ് സിറ്റുവേഷൻ ഇഫ് യു ആർ ഏബിൾ ടു ലോഫ് അല്ലെ ഓൺ ദ ബോ ഓഫ് ലൈഫ് അല്ലെ ജീവിതത്തിൻ്റെ ആ ഒരു ചില്ലയിൽ അല്ലെ ഇപ്പോഴും ഒരു ചെറിയ സെല്ല് അല്ലെ ഇലയുടെ ആ ഒരു ചെറിയ പച്ചപ്പ് അല്ലെ പറ്റിച്ചേർത്ത് നിനക്കി ചിരിക്കാൻ അല്ലെ ഇപ്പോഴും പറ്റുന്നുണ്ടെങ്കിൽ അതെന്താണ് അത് ദാറ്റ് ഈസ് വെരി ഗുഡ് എന്നുള്ളതാണ്. സോ ആ ഒരു ഇലയുടെ അല്ലെ ഇളക്കം അത് കണ്ട് അദ്ദേഹം അപ്രീഷിയേറ്റ് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ അല്ലെ ഒരു ഉള്ളിൽ ഒരു ഐഡിയ ഉണ്ട്. എന്താണ് സെൽഫ് സപ്പോർട്ട്. സോ ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. സോ എന്നെ അല്ലെ പ്രകൃതിയിലെ താളം കണ്ട് അതിൽ നിന്നും അല്ലെ കാര്യങ്ങൾ ആവാഹിച്ചെടുത്ത് അല്ലെ എന്നെയും അല്ലെ എൻ്റെ ജനതയെയും അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള മൈനോറിറ്റിയെയും സപ്പോർട്ട് ചെയ്യേണ്ടത് എൻ്റെ ഒരു ആവശ്യമാണ്. സോ അല്ലെ ഈ ലീഫിനെ കണ്ട് അദ്ദേഹം തന്നെ എന്ത് ചെയ്യാണ് അത് അല്ലെ ആ ഒരു കാര്യം ഒപ്പിയെടുക്കാൻ ശ്രമിക്കുകയാണ് ആ ഒരു വെൽ എന്നുള്ള ഒരു വാക്കിലൂടെ ഒരു അപ്രീസിയേഷനിലൂടെ പീസ് ഓഫ് അപ്രീസിയേഷൻ.
ഇവിടെ നല്ല കവിയുടെ അല്ലെ ആ ഒരു കളി നോക്കുക. ദെൻ ഈസ് ഹിയർ ദ റിയൽ പ്ലേ. ഹി വാണ്ട്സ് ടു കോൾ ദ എയ്ഡ് ഓഫ് അവർ ഇമാജിനേഷൻ. അവിടെയാണ് അല്ലെ നമ്മുടെ ഭാവനയെ അദ്ദേഹത്തിന് ഉണർത്തണം. സോ കാരണം അല്ലെ ആ ഒരു മെസ്സേജ് അദ്ദേഹം മാത്രം മനസ്സിലാക്കിയാൽ പോരാ. സോ അദ്ദേഹത്തിന്റെ അല്ലെ കവിത പ്രകൃതിയിലല്ലേ ഇങ്ങനെയാണ്. സോ ഞാനിത് മനസ്സിലാക്കി അല്ലെ ഞാനൊരു കവിത എഴുതി അത് ആ പെട്ടിയിൽ വെച്ചിരുന്നാൽ പോരെ, എന്തിനത് പബ്ലിഷ് ചെയ്തു എന്നുള്ള ചോദ്യം അല്ലെ. സോ ഞാൻ മാത്രമല്ല അത് മനസ്സിലാക്കിയാൽ പോരാ എന്നുള്ളതാണ്. സോ ഹി വാണ്ട്സ് ടു കോൾ ദ എയ്ഡ് ഓഫ് അവർ ഇമാജിനേഷൻ അല്ലെ നമ്മുടെ ഭാവനയാണ്. സോ നമ്മൾ അല്ലെ ഭാവനയെ ഉണർത്തുക. നമ്മൾ ആ ഒരു അല്ലെ മനുഷ്യന്റെ ഒരുമയുടെ പാഠം അല്ലെ ആ ഒരു ഹ്യൂമൻനെസ് അല്ലെ ഹ്യൂമാനിറ്റീസ് സബ്ജക്ട്സ് അതിനുള്ള ഒരു ചായ്വായിരിക്കാം അല്ലെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരുപാട് ആ ഒരു കാര്യമാണ് വരുന്നത്. സോ ഇമാജിനേഷൻ അല്ലെ എന്ത് ചെയ്യും ഉണരട്ടെ. സോ ഹി വാണ്ട്സ് അവർ ഇമാജിനേഷൻ ഓൾ എലോങ് ടിൽ ദ എൻഡ് ഓഫ് ദ പോയം വേർ ഹി ഓൾമോസ്റ്റ് കംസ് ടു ദി സെറ്റിംഗ് അപ്പ് ഓഫ് ദി ക്വസ്റ്റ് വിത്ത് ദി റെട്രിക്കൽ ക്വസ്റ്റ്യൻ വാട്ട് മോർ വുഡ് എ ലീഫ് വാണ്ട്. സോ അല്ലെ അങ്ങനെ ഭാവനയെ ഉണർത്തി ഉണർത്തിയാണ് അദ്ദേഹം ഓരോ സ്റ്റെപ്പിലും വർക്ക് ചെയ്യുന്നത്. സോ നമ്മൾ പറഞ്ഞു അല്ലെ വെൽ എന്ന് പറഞ്ഞ് ഇമാജിൻ ഇമാജിൻ പിന്നെയും എന്താണ് ഈഫ് അല്ലെ ആണെങ്കിൽ എന്നുള്ള ആണെങ്കിൽ എന്ന് പറയുമ്പോഴും എന്താണ് അവിടെ ഒരു സാധ്യത നമ്മുടെ മുന്നിലേക്ക് എടുത്തു വെക്കുകയാണ്. ഇങ്ങനെയാണ് അല്ലെ എങ്ങനെയാണെങ്കിൽ എന്ന് പറയുമ്പോൾ സോ അതും എന്താണ് ഓരോ ഈഫും അല്ലെ അതും എന്താണ് ഹിസ് സ്ട്രാറ്റജി ഓഫ് സ്ട്രാറ്റജി ടു മേക്ക് അസ് ഇമാജിൻ കം ടു ഹിസ് വേൾഡ് ഓഫ് ഇമാജിനേഷൻ അലോങ് വിത്ത് ഹിം അല്ലെ ടു ടേക്ക് ജസ്റ്റ് ഇൻ ഹിസ് ഫീലിംഗ് ഇൻ ഹിസ് ഫൈൻഡിങ്സ് അല്ലെ ദാറ്റ് നേച്ചർ ഹിയർ സ്റ്റാൻഡ്സ് അല്ലെ മൈന്യൂട്ട് തിങ്സ് ദ സ്മോൾ സ്മോൾ തിങ്സ് ഇൻ നേച്ചർ ദേ നോ ദ ലെസൺ ഓഫ് ടുഗെദർനെസ് സോ അല്ലെ വൈ കാൻഡ് ബി ഹ്യൂമൻസ് സോ കം അല്ലെ കം എന്നുള്ള ഐഡിയ ആണ്. സോ ഇമാജിനേഷൻ എന്നാൽ അല്ലെ കം ഓൺ എന്ന് പറയുമ്പോൾ അല്ലെ ഇമാജിൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇൻവൈറ്റ് ചെയ്യുന്നത് എന്തിനാണ് എന്നുള്ള ഐഡിയ നമ്മൾ മനസ്സിലാക്കാം. ആ ഒരു ക്വസ്റ്റ്യൻ റെട്ടറിക്കൽ ക്വസ്റ്റ്യൻ ദാറ്റ് അല്ലെ ആ ഒരു കവിത അവസാനിക്കുന്ന ക്വസ്റ്റ്യൻ നോക്കുക. വാട്ട് മോർ വുഡ് എ ലീഫ് വാണ്ട്? എ ലീഫ് ഇസ് ഇറ്റ് എ ലീഫ് എ സ്മോൾ തിങ് അല്ലെ along that hello exists along with the small ants alle engenella leaf alle avade kore undu alle oru majority aalukal maatram thaamasikkunna oru place onnalla india alle avade cheriya cheriya ilagal alle undu kore so angane alle ilagal manasilakkiya alle endu manasilakkiya ivide alle endane enne ende vedana ariyna alle ചെറിയൊരു ഉറുമ്പുണ്ട് അല്ലെ അങ്ങനെയുള്ള അവനുണ്ട് എന്നല്ല ആ ഒരു ഒരുമ ടുഗദർനെസ്സിന്റെ അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഐ ബിലോങ് ടു ദിസ് വേൾഡ് അല്ല ഐ ഓൾസോ ബിലോങ് ടു എന്ന് പറയേണ്ടി വരും അല്ലെ അതും ആ ഒരു അറിവ് അല്ലെ അതിനപ്പുറത്തോട്ട് എന്താണ് വേണ്ടതെന്നാണ് കവി ചോദിക്കുന്നത്. സോ അങ്ങനെ ചോദിക്കുമ്പോൾ അല്ലെ നമുക്കറിയാം സോ അത് അല്ലെ ഒരു വലിയ കാര്യമാണ്. ബട്ട് ഇസ് ഈ റിയലി ലിമിറ്റിംഗ് സോ ലിമിറ്റിംഗ് ആറ്റിറ്റ്യൂഡ് അവിടെ ഉണ്ടോ അല്ലെ കിട്ടിയത് മതി എന്നുള്ള ആറ്റിറ്റ്യൂഡാണോ അല്ലെങ്കിൽ എനിക്ക് കിട്ടില്ല എന്നുള്ള ഒരു വിഷമമാണോ അദ്ദേഹത്തും ഈ ക്വസ്റ്റ്യനുമായിട്ട് ഇങ്ങനെ സെറ്റിൽ അപ്പ് ചെയ്യുന്നത്. ഇതല്ല നമ്മൾ ഇത് നോക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു ഷെല്ലിയുടെ കവിതയുമായിട്ട് അതിലെ ലൈനുമായിട്ട് ചേർത്ത് വായിക്കേ. സോ നോക്ക് ഇഫ് ആസ് ഇഫ് ഷെല്ലി ആസ്ക്സ് അല്ലെ ഷെല്ലി ചോദിക്കുന്നുണ്ട് ഇഫ് വിൻഡ് കംസ് ക്യാൻ സ്പ്രിംഗ് ബി ഫാർ ബിഹൈൻഡ് അല്ലെ. സോ എന്താണ് ശിശിരകാലം അല്ലെ ആ ഒരു ഇല കൊഴിയുന്ന കാലം വന്നാൽ അല്ലെ ഇലകൾ തളിർക്കുന്ന കാലവും വരില്ലേ എന്നുള്ള ചോദ്യം. സോ അതുപോലെ തന്നെയാണ് ഇവിടെയും ചോദ്യം. വാട്ട് മോർ വുഡ് എ ലീഫ് വാണ്ട് അല്ലെ രണ്ടും എന്തോ ലിമിറ്റ് ചെയ്യുന്നു. എന്തിനാ അതൊരു റെട്രിക്കൽ ക്വസ്റ്റ്യൻ അല്ലെ വരുമെന്ന് പറഞ്ഞൊരു ഉറപ്പുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആക്കിയിട്ട് എന്തുകൊണ്ട് വെക്കാൻ പറ്റുന്നില്ല. സോ വി ഹാവ് ടു ആസ്ക് അല്ലെ വൈ ദീസ് പോയിറ്റ്സ് ആർ നോട്ട് ഏബിൾ ടു അല്ലെ സെറ്റിൽ ദി doubt or what we can say the tinge of hope in the mind with a full stop sentence le angane pattunnilla endu kondu so thanam parayunnad ivide endanu are they limiters allengil endanu porame illa logam nammal alle shelliyude kavithayilum endanu porame alle oru paadu sangharshangal nadakkunna logathile maattathinaayi kaathu nilkkunna oru kaviyayi അല്ലെ ആ ഒരു കവിതയിൽ നിൽക്കുന്ന ആളാണ് ഷെല്ലി. സോ അത് അതേ അവസ്ഥ തന്നെയാണ് ഇവിടെയും. സോ പ്രശ്നങ്ങളൊക്കെ എന്തുണ്ടായാലും അല്ലെ എന്താണ് മാറ്റത്തിനായിട്ട് അല്ലെ കാത്തു നിൽക്കുന്ന കവി തന്നെയാണ്. അപ്പോഴും അല്ലെ ചോദിക്കുമ്പോൾ വാട്ട് മോർ വുഡ് എ ലീഫ് വാണ്ട് എന്ന് ചോദിക്കുമ്പോൾ അത് റെട്രിക്കൽ ക്വസ്റ്റ്യൻ ആയി പോകുന്നത്
അല്ലെന്താണ് പുറമേ നിന്നുള്ള അവസ്ഥകളാണ്. സോ അവസ്ഥകൾ എന്ന് നമ്മൾ പറയില്ലേ ജീവിതത്തിലെ അവസ്ഥ, അത് തന്നെയാണ്. സോ ഈ വിന്റർ കംസ് ക്യാൻ സ്പ്രിംഗ് ബി ഫാർ ബിഹൈൻഡ് എന്ന് അല്ലേ കവിയും ചോദിക്കുന്നത്, അത് ചോദ്യമായി പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്. പൊളിറ്റിക്കൽ അല്ലേ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ പല അവസ്ഥകളും അല്ലെ അത് എപ്പോൾ മാറുമെന്നുള്ള ഒരു ചോദ്യം കവിയോട് നിങ്ങൾ ചോദിച്ചാൽ ഉത്തരവില്ല. അതുകൊണ്ട് തന്നെയാണ് അല്ലെ കവി ഈ ചോദ്യം അല്ലെ റെട്രിക്കലാക്കി വെക്കുന്നത്. കാരണം ഹി ഈസ് നോട്ട് ദാറ്റ് മച്ച് ഷുവർ അല്ലെ, ഹി ഈസ് ഓഫ് കോഴ്സ് ഒപ്റ്റിമിസ്റ്റിക്. സോ ഇവിടെ രണ്ടിലും അല്ലെ ആ ഒരു ഒപ്റ്റിമിസം എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. ബട്ട് എത്രത്തോളം അല്ലെ ആ ഒരു സ്കെയിൽ ആയിട്ട് നമ്മളത് കണക്കാക്കുകയാണെങ്കിൽ അല്ലെ ഒരു സ്കെയിലിൽ അല്ലെ ഷെല്ലിയുടെ ഒപ്റ്റിമിസം എത്ര അല്ലെ നമ്മുടെ വീരാൻകുട്ടിയുടെ ഒപ്റ്റിമിസം എത്ര എന്ന് നമ്മൾ അല്ലെ മാർക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ, സോ അങ്ങനെയല്ലേ ചെയ്ത് നോക്കുമ്പോൾ അല്ലെ എപ്പോഴും ഈ അവസ്ഥ മാറുമെന്നുള്ള ഒരു ഉറപ്പ് അവർക്ക് കൃത്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് സോ അതാണ് ഞാനിവിടെ പറയുന്നത്. ഹിയർ വി ഫൈൻഡ് ഇറ്റ് വെരി ഡിഫിക്കൾട്ട് ടു പുൾ ദ പോയിന്റ് ടു ദ എക്സ്ട്രീമസ്റ്റ് എൻഡ് ഓഫ് ഒപ്റ്റിമിസം. സോ ഒപ്റ്റിമിസത്തെ നമ്മളല്ലേ ഒരു സ്കെയിലായിട്ട് ഒരു 100 മാർക്ക് ചെയ്ത ഒരു 100 അല്ലെ എന്താണ് ആയിട്ടുള്ള പോയിന്റ്സ് മാർക്ക് ചെയ്തിട്ടുള്ള ഒരു സ്കെയിലിൽ എടുക്കുകയാണെങ്കിൽ എത്രയാണ് അല്ലെ വീരാൻകുട്ടിയുടെ ഒപ്റ്റിമിസം എന്ന് ചോദിക്കുമ്പോൾ അല്ല അതെന്താണ് അതിലോട്ടല്ലേ ഒരു പോവാൻ പറ്റുന്നില്ല. ഒരു 50% മേലെ നിൽക്കുന്നുണ്ടെങ്കിലും അല്ലെ 75% താഴെയാണ് അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് എന്നുള്ളതാണ്. സോ ഹീ സ്റ്റാൻഡ്സ് സംവെയർ ഓൺ ദ ലൈൻസ് ബിഫോർ 75% ഇഫ് ഹിസ് ഒപ്റ്റിമിസം ബി മാർക്ക്ഡ് ഓൺ എ സ്കെയിൽ. സോ ഒപ്റ്റിമിസത്തെ സ്കെയിലിൽ മാർക്ക് ചെയ്താൽ അത്രയേ ഉണ്ടാവുള്ളൂ അല്ലെ ഒരു 60-75. സോ അതിനപ്പുറത്തോട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ അല്ലേ. സോ ഹോപ്പ് എന്തായാലും ഉണ്ട് എന്നുള്ളതാണ്. കാരണം കവിത ഉയർത്തിപ്പിടിക്കുന്നത് ആ ഒരു ആശയമാണ് അല്ലെ, ഹോപ്പ് പ്രതീക്ഷ എന്നുള്ള ആശയം. സോ ഇറ്റ് ഈസ് വെരി ക്ലിയർ ഹി ലിമിറ്റ്സ് ദ ബ്യൂട്ടി ഓഫ് ദിസ് ലീഫ് ടു എ ഗ്രേറ്റ് ഡിഗ്രി. സോ അല്ലെ സ്വതന്ത്രമായിട്ട് അങ്ങേയറ്റം ആസ്വദിക്കുന്ന ഒരു ലീഫായിട്ട് അതിനെ എക്സ്പ്രസ് ചെയ്യാൻ അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പറ്റാത്തത്. ഒരു ലീഫിനല്ലേ അതിലധികം എന്ത് വേണം എന്നുള്ളതാണ്. സോ അത് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അതിലധികമല്ലേ ഒരു മറ്റുള്ളവരെ പോലെ ഒക്കെ വേണമെന്നുള്ള ആഗ്രഹം ഉണ്ട്. കാരണം അങ്ങനെ ആഗ്രഹം ഇല്ലെങ്കിലല്ലേ നമ്മൾ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുക. നമ്മൾ ജീവിതത്തിന്റെ സ്റ്റേഷനിൽ കംഫർട്ടബിൾ ആണെങ്കിൽ മറ്റുള്ളവരുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ അല്ലേ ചോദിക്കാം നമുക്ക്. സോ ആ ഒരു ആഗ്രഹം ഓഫ് കോഴ്സ് ഉണ്ട് അല്ലെ, മറ്റു പലതും പക്ഷേ തടസ്സപ്പെടുത്തുന്നു. അതുകൊണ്ട് എന്താണ് തൽക്കാലത്തേക്കല്ലേ ഐ എം ഓക്കെ എന്നുള്ളതാണ്. ബട്ട് ഹീസ് ഓഫ് കോഴ്സ് ഹോപ്പ്ഫുൾ. ഇനി നമ്മൾ നെക്സ്റ്റ് ലെവലില് അല്ലെ കവി ഈ ചോദ്യം വരും. ഈ കവിതയെ നമ്മൾ പറഞ്ഞു 3 തലങ്ങളിലായിട്ട് പരിശോധിക്കാം. സോ 1-ാമത്തെ ലെവലിൽ നമ്മൾ പൊളിറ്റിക്കൽ അല്ലെ മെജോറിറ്റി മൈനോറിറ്റി അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് കുറച്ച് ഹെവി ആയിട്ടുള്ളതായിട്ട് എടുത്തു. 2-ാമത്തെ അല്ലെ നമ്മൾ എപ്പോഴും സാഹിത്യത്തിൽ വരുന്ന ഒരു ഡിസ്കഷൻ അല്ലെ ജീവിതം മരണം അല്ലെ മരിക്കാൻ പോകുമ്പോൾ ഉണ്ടാവുന്ന പ്രതീക്ഷയുടെ ആ ഒരു അവസാനം അല്ലെ അങ്ങനെ പ്രതീക്ഷ അവസാനിക്കുമ്പോൾ കവി എന്ത് ചെയ്യുന്നു? ഒരാളെ അല്ലെ പ്രതീക്ഷ നൽകുന്ന കവിത ആണ് എന്നുള്ള രീതിയിൽ വായന, അങ്ങനെ ഒരു വായന 2-ാമത്തത്. അങ്ങനെ 3-ാമത്തെ ഒരു വായന അല്ലെ വെറും സില്ലി ലെവലില് നമുക്ക് എന്ത് ചെയ്യാം? ഇത് ലീഫും അല്ലെ ഒരു പ്രകൃതിയിലെ അല്ലെ ആ ഒരു വക്താക്കളായ അല്ലെ ലീഫും ഒരു ഉറുമ്പും അല്ലെ അവർ വന്ന് അവരുടെ കാര്യം അല്ലെ ചെയ്യുന്ന ഒരു കവിത, അത് കവി നോക്കിക്കാണുമ്പോൾ കവിക്ക് തോന്നുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു വായന. സോ അങ്ങനെ വായിച്ചു നോക്കുമ്പോൾ അല്ലെ എന്താണ് ആ ലാസ്റ്റ് ലൈനിൽ നോക്ക്, വാട്ട് അല്ലെ മോർ വുഡ് എ ലീഫ് വാണ്ട് എന്ന് പറയുമ്പോൾ ഒരു ലീഫിന് അതിലധികം ഒന്നും ആവാൻ പറ്റില്ലേ എന്നുള്ള ഒരു ചോദ്യം നമുക്ക് ചോദിക്കാം. ഒരു ലീഫിന് അത് മാത്രമേ ആവാൻ പറ്റുള്ളൂ അല്ലെ, കുറച്ച് പഴുത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്താണ് കുറച്ച് കാറ്റ് വന്ന് അടിച്ച് ചിതറിപ്പോയാൽ. കാരണം നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കവി ആദ്യമേ നമ്മുടെ ഭാവനയെ ക്ഷണിച്ചു കഴിഞ്ഞു. നമ്മുടെ ഭാവനയെയാണ് ക്ഷണിച്ചത്, നമ്മുടെ ബുദ്ധിശക്തിയെയോ അങ്ങനെയുള്ള വേണ്ടാത്ത മറ്റു പല കാര്യങ്ങളെയൊന്നും അല്ല. ഹീ വാണ്ട്സ് അല്ലെ ഹസ് ടു ബി ഇമാജിനേറ്റീവ്. സോ നമ്മൾ അങ്ങനെയല്ല വൈൽഡ് ഇമാജിനേറ്റീവിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നമ്മൾ എന്തായാലും കുറ്റം പറയാൻ പറ്റില്ല. ബിക്കോസ് വാട്ട് ഹീ വാണ്ട്സ് ഫ്രം അസ് ഈസ് ദ സെയിം തിങ്. സോ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അല്ല എന്താണ് ഒരു മോഡേണിസ്റ്റ് പോയി ഒരു റീഡർ അല്ലെ ഒരു വായനക്കാരൻ ഒരു കവിത അല്ല കവി മനസ്സുള്ള ഒരു വായനക്കാരനായിക്കോട്ടെ, അവൻ എന്താണ് ഹി ഹാസ് ഓഫ് കോഴ്സ് ഇസ് ഓൺ ഫ്രീഡം ടു ഇന്റർപ്രറ്റ് ദി മീനിങ് ഓഫ് ദ പോയം. അല്ലെ നമ്മൾ കവിത എഴുതിക്കഴിഞ്ഞാൽ അല്ലെ കവിത എഴുതിക്കഴിഞ്ഞാൽ കവി മരിച്ചു എന്ന് റോളൻഡ് നമ്മുടെ ആരാ പറഞ്ഞത്, ഡെത്ത് ഓഫ് ദി ഓതർ അല്ലെ ആ ഒരു
വർക്കിൽ പറയുന്നത് പോലെ റൊലാൻ ബാത്തസ് അല്ലെ, റൊലാൻ ബാത്ത് പറയും പോലെ ഒരു വർക്ക് അല്ലെ വായനക്കാരൻ്റെ കയ്യിൽ എത്തുന്നത് എത്തിയാൽ ആ വർക്കിൽ ഓതറിൻ്റെ പാർട്ട് കഴിഞ്ഞു. അല്ലെ ഇനി വായിക്കുന്നവനാണ് അതിനെ ഏത് രീതിയിൽ വായിക്കണമെന്നൊക്കെ തീരുമാനിക്കുന്നത്. അല്ലെ പിന്നെ കവി അല്ലെ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഇതായിരുന്നു അല്ലെ എന്ന് പുറകെ നടന്ന് എക്സ്പ്ലെയിൻ ചെയ്ത ഒരു കാര്യവും ഇല്ല. സോ അങ്ങനെ നോക്കുമ്പോൾ അല്ലെ കവി, ഈ കവി നമ്മളെ ഭാവനയെ ആദ്യമേ ക്ഷണിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സോ അദ്ദേഹത്തിന് ഇനി അല്ലെ വേറെ ഒരു വഴിയുമില്ല. നമ്മൾ എന്ത് രീതിയിൽ അത് അല്ലെ വായിച്ചാലും അദ്ദേഹത്തിൻ്റെ ഭാവനാ മണ്ഡലത്തിലേക്കാണ് നമ്മളെ ക്ഷണിച്ചതെങ്കിലും അല്ലെ, നമ്മൾ ഒഫ്കോഴ്സ് ഓരോ കവിയും വായനക്കാരൻ്റെ ഇമാജിനേറ്റീവ് പവറിനെ റെസ്പെക്ട് ചെയ്യുന്ന ആളുകളായിരിക്കും. സോ അതുകൊണ്ട് തന്നെ നമ്മളെ അല്ലെ ഇമാജിനേഷനുമായിട്ട് നമ്മൾ പോയാലല്ലേ കവിക്ക് നമ്മളെ എതിർക്കാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നു കവി പറഞ്ഞു അല്ലെ, കവി പറയുന്നു ഈ ലീഫിന് ഇതിലധികം അല്ലെ എന്താണ് വേണ്ടതെന്ന്, എന്താ ആ ലീഫിന് വേറെ ഒന്നും ആയിക്കൂടെ. വൈ ഷുഡ് യു ലിമിറ്റ് അല്ലെ ദ ലീഫ്? സോ അതിൻ്റെ പോസിബിലിറ്റി, അതിൻ്റെ സാധ്യതകളെ അല്ലെ, നിങ്ങൾ ഓൾറെഡി ഈഫ് ഈഫ് അല്ലെ ഈഫ് ഇങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞു പറഞ്ഞു വന്നല്ലോ. സോ അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ് അല്ലെ, അങ്ങനെയല്ല വേറെ രീതിയിലായിക്കൂടെ, കാരണം നമ്മൾ ജീവിക്കുന്നതല്ലേ മോഡേൺ യുഗത്തിലാണ്. സോ ഈ ഒരു ഇല പോയിട്ടല്ലേ കവിയാണ് കണ്ടത് അത്. സോ ഇനിയിപ്പോൾ ഒരു സയൻറ്റിസ്റ്റ് സ്റ്റുഡൻ്റ് ആണ് അല്ലെ ആ ഒരു ഇല കാണുന്നതെങ്കിലോ അല്ലെ, ക്ലോണിങ്ങും ഒക്കെ ചെയ്യാൻ അറിയുന്ന ഒരു ലബോറട്ടറിയിൽ കൊണ്ടുപോയി ഇല ഇടെ ക്ലോണ് അല്ലെ എടുത്ത് അതിലെ എന്ത് ചെയ്യാം ഒരു പുതിയ അല്ലെ ഒരു ഒരു മരമാക്കി മാറ്റാൻ കഴിവുള്ള ഒരു വിദ്യാർത്ഥി ഒരു സ്കോളർ അല്ല അവനാണ് ഈ ഇല കാണുന്നതെങ്കിൽ സോ ഇലയുടെ ഫേറ്റേ മാറിയോ? സോ ദെൻ ഹൗ കെൻ യു അല്ലെ ലിമിറ്റ് ദ തിങ് സോ എങ്ങനെ പറ്റുന്നു? സോ അപ്പോൾ ആ ഒരു കൊഴിഞ്ഞു വീണ മരത്തെക്കാളും അല്ലെ അതിലും എന്താ പറയുക പടർന്ന് പന്തലിച്ച് അല്ലെ ഒരു പക്ഷേ ആകാശം മുട്ടുന്ന അല്ലെ ഒരു വലിയ അഹങ്കാരമായി വളരാൻ എന്തുകൊണ്ട് അതിനെ കഴിയില്ല എന്ന് നിങ്ങൾ അല്ലെ അങ്ങനെ നിങ്ങൾ എന്തുകൊണ്ട് ആലോചിക്കുന്നില്ല? നിങ്ങളുടെ അല്ലെ നമ്മുടെ പറഞ്ഞു പോയറ്റിന്റെ ഐ ദ പോയറ്റ്സ് ഐ അല്ലെ അത് പ്രതീക്ഷയെ മാത്രമേ അദ്ദേഹത്തിന് അതിൽ കാണാൻ പറ്റുന്നുള്ളൂ. നമ്മൾ അത് അതുകൊണ്ടാണ് പറയുന്നത് പോയറ്റിന്റെ കണ്ണിലെ പ്രതീക്ഷ അല്ല അദ്ദേഹത്തിന്റെ മൈൻഡിലെ പ്രതീക്ഷ അദ്ദേഹത്തിന്റെ ചുറ്റുപാടുകൾ അല്ലെ അദ്ദേഹത്തിൽ പകർന്നു നൽകുന്ന അല്ലെ ആ ഒരു എന്താ പറയുക പ്രചോദനങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രതീക്ഷ അതിൻ്റെ തോത് എത്രയാണ്. സോ അതിനല്ലേ ഒരു ലിമിറ്റിൽ അപ്പുറം പോകാൻ പറ്റുന്നില്ല അല്ലെ ഈ എന്നുള്ള ചോദ്യവും അല്ലെങ്കിൽ എന്താണ് ഒരു റെട്രിക്കൽ ക്വസ്റ്റ്യൻ അല്ലെ അത് അദ്ദേഹത്തെ ഇങ്ങനെ സ്ട്രക്ക് ചെയ്തിരിക്കുകയാണ്. സോ അതിനപ്പുറത്തോട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടല്ലേ യെസ് എന്നുള്ള രീതിയിൽ അതൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് അവസാനിപ്പിക്കാൻ നമ്മുടെ കവിക്ക് കഴിയുന്നില്ല. അത് അല്ലെ കവിയുടെ ആ ഒരു മൈൻഡിലെ സ്കെയില് തന്നെ ആയിരിക്കാം ആ ഒരു ഒപ്റ്റിമിസത്തിന്റെ അല്ലെ സ്കെയിൽ ആയിരിക്കാം അല്ലെ കവി പ്രകൃതിയിൽ പ്രതിഷ്ഠിക്കുന്നത്. സോ ഇനിയിപ്പോൾ നമ്മളല്ലേ കവി ആയതുകൊണ്ട് സോ നിങ്ങൾ ഈ കവി ആയതുകൊണ്ടല്ലേ ഇങ്ങനെ വിവരിച്ചെന്ന് നമ്മൾ പറയാം. നമ്മൾ ചോദിക്കുകയാണ് നിങ്ങൾ അല്ലെ വേറൊരു ആർട്ടിസ്റ്റ് ആയിരുന്നെങ്കിലോ വേറൊരു ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ആൾറെഡി പറഞ്ഞു ഒരു സയൻസ് സ്കോളർ അല്ലെ ക്ലോണിങ് അറിയുന്ന ഒരാളാണെങ്കിൽ ഇല കാണുകയാണ് അല്ലെ ഇലയോട് അയാൾക്ക് ഒരു പക്ഷേ അല്ലെ സഹതാപം തോന്നുകയാണ്. സോ ലാസ്റ്റ് ലീഫ് അല്ലെ കണ്ടു മരത്തിന്റെ അയാൾക്ക് അല്ലെ ആ ഒരു ലീഫിൽ നിന്ന് ഒരു പുതിയ മരത്തിന് രൂപം നൽകാൻ ഒരാശയം തോന്നുകയാണ്. സോ മരത്തിന്റെ അല്ലെ നമ്മുടെ ഇലയുടെ ഫേറ്റേ മാറി അല്ലെ. സോ അത് ഒരു രീതിയിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. കാരണം നമ്മൾ എന്തുകൊണ്ടിങ്ങനെ അല്ലെ നിങ്ങളിപ്പോൾ എന്നോട് ചോദിക്കണം നിങ്ങൾ എന്തിനിങ്ങനെ അല്ലെ ഇന്റർപ്രറ്റ് ചെയ്ത് പോകണം? കാരണം നമുക്കിവിടെ ഒരുപാട് സാധ്യതകളാണ്. കാരണം കവി നമ്മളുടെ ഭാവനയെ ആദ്യം തന്നെ ക്ഷണിച്ചു വരുത്തിക്കൊണ്ട് ഒരു അപകടം അല്ലെ സ്വയം സൃഷ്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കവിത ഏത് രീതിയിൽ അല്ലെ ഇന്റർപ്രറ്റ് ചെയ്താലും കവി അല്ലെ നമ്മളെ അല്ലെങ്കിൽ ഏതൊരു വിമർശകനല്ലേ ഇനിയിപ്പോൾ വേറൊരു ടീച്ചർ ഇത് കേൾക്കുകയാണ് അദ്ദേഹം എന്നെ കുറ്റപ്പെടുത്തിയാലും അല്ലെ ഒരിക്കലും അത് ശരിയാവില്ല. കാരണം നമ്മളെ ഭാവനയാണത് അല്ലെ. റൊലാൻ ബാത്തസ് പറഞ്ഞ പോലെ ഡെത്ത് ഓഫ് ദ ഓതറും വെച്ച് അല്ലെ നമുക്കത് വേണമെങ്കിൽ വാദിക്കാം. ഇനി ഞാനൊരു സാധ്യത കൂടി പറയാണ്. കാരണം കവി നമ്മൾ മുൻ്റെ മുമ്പിൽ ഒരുപാട് സാധ്യതകൾ വെച്ചു കഴിഞ്ഞു. നോക്ക് ഇമാജിൻ ഈഫ് എന്ന് പറഞ്ഞു, പിന്നെ ഇമാജിൻ ഇറ്റ് ക്യാൻ ഷെയ്ഡ് ദ ആൻഡ് എന്ന് പറഞ്ഞു, പിന്നെ അല്ലെ ഇഫ് ഓൺലി ഇറ്റ് കുഡ് ഫാൾ എന്നുള്ള ഒരു ലാസ്റ്റ് അല്ലെ സ്റ്റാൻസിന്റെ അടുത്തോട്ട് വരുമ്പോഴുള്ള ഇനി ആ ഇല വീഴുകയാണെങ്കിലോ എന്നുള്ളതാണ്. സോ ഒക്കെ പോസിബിലിറ്റീസ് ആണ്, ഒരു ഉറപ്പില്ലാത്ത അല്ലെ വെറും സാധ്യതകൾ മാത്രമാണ്. സോ നമ്മളല്ലേ ഇനി നമ്മുടെ സാധ്യതകൾ കവിയുടെ മുമ്പിൽ വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ കാണുന്നത്
ഒരു സയന്റിഫിക് സ്റ്റുഡൻറ്റും അല്ല, കവിയും അല്ല, ഇനി വേറൊരു ആർട്ടിസ്റ്റാണ്. എന്ത്, ഏത് ആർട്ടിസ്റ്റ്? നമ്മുടെ ലൈക്ക് നമുക്കറിയാം ഗ്ലാസ് ബ്ലോയിങ് ആർട്ട് എന്ന് പറയുന്ന, അല്ലെ? ഗ്ലാസ് ബ്ലോയിങ് ആർട്ട് എന്താ അത്? നമ്മൾ എന്ത് ചെയ്യും, ഒരു ഗ്ലാസ് അല്ലെ ഉണ്ടാക്കുന്ന ആ ഒരു കൊബാൾട്ട് അത് ഉരുക്കിയിട്ട് എന്ത് ചെയ്യും, പല പദാർത്ഥങ്ങളും അല്ലേ നമ്മൾ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലാക്കി വെക്കുന്ന ഒരു കലയാണത്. സോ അല്ലെ എന്തിനെങ്കിലും നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും ആർട്ടിക്കിൾ, ഒരു പെന്നെടുത്തിട്ട് അല്ലെ അത് അതിന് ചുറ്റും ഗ്ലാസ് ഉരുക്കി ഒഴിച്ചിട്ട് അല്ലെ പെന്നിനെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫിക്സ് ചെയ്യുന്ന രീതിയിൽ അല്ലെ ഫിക്സ് ചെയ്ത് എന്നും വെക്കുന്ന പ്രിസേർവ് ചെയ്യുന്ന രീതിയിൽ ആക്കാം. സോ ഒരു ഇല കണ്ട അല്ലെ ഒരു ഗ്ലാസ് ബ്ലോയിങ് ആർട്ടിസ്റ്റ് അല്ലെ അവന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അത് ചെയ്തുകൂടെ? ഇലയുടെ വിധിയെ മാറി അല്ലെ വെറുതെ അവിടെ മണ്ണിൽ കിടന്ന് അല്ലെ എന്താകാം ക്ഷയിച്ച് മറ്റൊരു ചെടിക്ക് വളമാകുന്നതിന് പകരം അല്ലെ എന്താവാം ഒരു വലിയ അല്ലെ ഒരു ധനികന്റെ വീട്ടിലെ മേശ മുകളിൽ അല്ലെ ഇങ്ങനെ ഭംഗിയില്ല കണ്ണുകൾക്ക് എന്നും അല്ലെ സൗന്ദര്യം പകരുന്ന ഒരു കലാ സൃഷ്ടിയായിട്ട് അതിന് കിടക്കാൻ അപ്പോൾ യോഗം ഉണ്ടാവും അല്ലെ. ദ ഗ്ലാസ് ബ്ലോയിങ് ആർട്ടിസ്റ്റിന്റെ കണ്ണിൽ അത് പെടുകയാണെങ്കിൽ. സോ നമ്മുടെ കവിയോട് അതുകൊണ്ടാണ് ചോദിക്കുന്നത് വൈ ഷുഡ് യു ലിമിറ്റ് എന്നുള്ളത്. സോ കവിക്ക് കവിയുടേതായ റീസൺസ് ഉണ്ട് അല്ലെ, ബട്ട് നമ്മുടെ ഇമാജിനേഷനെ ക്ഷണിച്ചത് കൊണ്ട് നമ്മളും അതിൽ പങ്കെടുത്തു എന്നുള്ളതാണ് കാരണം അല്ലെ. ഭാവനയുടെ ലോകത്ത് കവി നമ്മളെ ക്ഷണിക്കുമ്പോൾ അല്ലെ നമ്മുടെ ഭാവന ഷെയർ ചെയ്യാൻ കവിയും ബാധ്യസ്ഥനാണ് എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ അടുത്ത ഒബ്സർവേഷനിൽ എൻ്റെ ഒബ്സർവേഷനിൽ പറയുന്നത്. സോ നോക്ക്, ടു എ മോഡേൺ റീഡർ who has a poetic mind of his own and also a mind to give more marks to the leaf for its subsisting of an optimistic thought even at all other odds, what the leaf offers can even be an eternal life. So ഇല എന്താണ് അത്രയും ദുരവസ്ഥയിലും എങ്ങനെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഇല, അത് അല്ല അങ്ങേയറ്റം ഒപ്റ്റിമിസ്റ്റിക് ആണ്. സോ അതിനല്ല അതിനപ്പുറത്തോട്ടും ഈ ലാസ്റ്റ് മിനിറ്റിലും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റിയെങ്കിൽ അല്ലെ അതിനപ്പുറത്തോട്ടും വളരാൻ കഴിവുള്ള ഇലയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈവൻ ആഫ്റ്റർ ദ ട്രീ ഇറ്റ്സെൽഫ് ഓർ ദ മെനി ട്രീസ് അറൌണ്ട് ഇറ്റ് ആർ ഡെഡ്, ദിസ് ലീഫ് ഹാസ് ഗ്രേറ്റ് ഹോപ്സ് ഓഫ് സർവൈവൽ. സോ അല്ലെ ചുറ്റുമുള്ള മരങ്ങൾ മരിച്ചാലും അല്ലെ ഇതിനെന്തുണ്ട്, ചിലപ്പോൾ അല്ലെ സർവൈവ് ചെയ്യുക അല്ലെങ്കിൽ എന്നും അല്ലെ ഒരുപോലെ ആവുന്ന, ഞാൻ പറഞ്ഞ പോലെ അല്ലെ ഗ്ലാസ് ബ്ലോയിങ് ആർട്ടിസ്റ്റിൻ്റെ കയ്യിലെ ഒരു നല്ല ഒരു കലാവിരുദ്ധമായിട്ട് മാറാൻ അല്ലെ ഇതിന് ഇപ്പോഴും ചാൻസ് ഉണ്ട്. ദ ഫേറ്റ് ഓഫ് ദ ലീഫ് എൻഡഡ് ദിസ് വേ ഇൻ ടു എ പോയം ബിക്കോസ് ദ ബ്യൂട്ടി ആൻഡ് ചാൻസസ് ഓഫ് ഇറ്റ് ഹിയർ ഈസ് അപ്രീഷിയേറ്റഡ് ബൈ എ പോയറ്റ് അറ്റ് ഫസ്റ്റ് ഹാൻഡ് ആൻഡ് നോട്ട് ബൈ എനി അതർ ആർട്ടിസ്റ്റ്. സോ ഇവിടെ ഒരു കവിയാണ് അല്ലെ അതിനെ കണ്ടത്, കവി എന്ന ആർട്ടിസ്റ്റാണ്, അല്ലാതെ വേറൊരു അല്ല റെപ്രസെൻറ്റേഷണൽ ആർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അറിയുന്ന അല്ലെ അല്ലെങ്കിൽ ആസ്വദിക്കുന്ന ഒരാൾ അല്ല ഇതിനെ കണ്ടത്. സോ ആര് കാണുന്നു അല്ലെ, കാണുന്ന ആളുടെ കണ്ണിലെ ഒപ്റ്റിമിസം എത്ര, ഇതൊക്കെയും മാറ്ററാണ്. സോ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അല്ലെ ആരാണ് കവിത പറയുന്നത് അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇല അല്ലെ നമുക്ക് പറഞ്ഞു തരുന്നതല്ല, കവിയാണ് പറയുന്നത്. ഇവിടെ നോക്ക് നെക്സ്റ്റ്, If another person with the same touch of God at his fingers, angana parnale artist ennaanu yan uddeshichathu, I mean another artist, a glass blowing artist, could do the magic with this last leaf, he will then live on forever. So alle avane aa glassinu ullil adine aaki vekkam, appo adu alle endaanu everlasting aayittulla oru kaaryamayittu maarum ennalladha. നെക്സ്റ്റ് ഐഡിയ നോക്കിയാണ്. ബട്ട് ദർ ക്യാൻ ബി അനദർ ക്വസ്റ്റ്യൻ വൺസ് വി ഗോ ഓൺ ട്രൈങ് ടു എക്സ്പ്ലെയിൻ ദ മീനിങ് ഓഫ് ദ പോയം ഇൻ ഡിഫറെൻറ്റ് ആംഗിൾസ്. സോ അതാണ് ഞാൻ പറഞ്ഞതല്ലേ, നമ്മളിങ്ങനെ കണ്ടമാനം അല്ലെ കാട് കയറി പരതുമ്പോൾ അല്ലെ ചിലർ ചോദിക്കും ഇവനെ വട്ടാണോ, എന്തിനു നീ ഇത് ചെയ്യണം. വൺ ക്യാൻ ആസ്ക് അസ് വൈ ഡു യു ഗോ ഓൺ ഇന്റർപ്രറ്റിംഗ് തിങ്സ് സച്ച് എസ് മാന, എന്തിനു നിങ്ങൾ ചെയ്യണം ഇത്. സോ നമുക്കല്ലേ എന്തിനു നിങ്ങൾ ഇത് ചെയ്യണമെന്ന് ചോദിക്കുന്ന ആളോട് വേണമെങ്കിൽ നമുക്കൊരു ചോദ്യം ചോദിക്കാം അല്ലേ. അങ്ങനെയാണെങ്കിൽ എന്തിന് കവി കവിത എഴുതണം? സോ ഇങ്ങനെ അല്ലെ ചോദിച്ചാൽ എന്താണ്, ഇറ്റ് ഇസ് മീനിങ്ലെസ്. സോ നമുക്കല്ലേ നമ്മുടേതായ ഒരു റൈറ്റ് ഉണ്ട്, കവിക്ക് കവിയുടേതായ റൈറ്റ് ഉള്ളത് പോലെ തന്നെ അല്ലെ ഇന്റർപ്രറ്റ് ചെയ്യാം കവിയുടെ ഭാവനയിലേക്ക്. നമ്മളെ ക്ഷണിച്ച കവി നമ്മുടെ ഭാവന അല്ലെ വരുമ്പോൾ അത് സഹിക്കാനും തയ്യാറാവണം എന്നുള്ളതാണ്.
then we can ask a counter question. Why did the poet choose to write the poem the way he did? കവിത എന്തിനാ പിന്നെ ഇങ്ങനെ കവിത എഴുതിയത്? ലാസ്റ്റ് ലീഫ് എന്ന് കവിക്കല്ലേ എന്തെങ്കിലും ഒരു മെസ്സേജ്, അതായത് ഒരു നാഷണൽ ലെവലിലുള്ളതോ അല്ലെ മൈനോറിറ്റി അടിച്ചമർത്തപ്പെടുന്നതോ ആയ കാര്യം പറയണമെങ്കിൽ അല്ലെ നേരിട്ടതെന്ന് പറഞ്ഞാൽ പോരെ. എന്തിനാണല്ലേ ഇങ്ങനെ വളച്ചൊടിച്ച് ബിംബങ്ങളിലേക്ക് അല്ലെ അതിനെ ആവാഹിക്കാൻ നോക്കിയത്? He could have written it in clear sentences without the use of some imageries to feed the sense of thirst in a lover of poetry. So, kavitha ishtapedunna oralude alle aa oru aagamsha bharithamaya manasilekku alle ingane oru ilayudeyum alle urumbindeyum bimbangale pradishtikkumbol alle. So, endinu pradishtichu ennu namukkum chodikkam alle clear aayittu ningalku kavitha allengu parnja porayirunnu. ഇപ്പോൾ പറയും ക്ലിയർ ആയിട്ട് പറയുന്നത് കവിതയല്ല. സോ അങ്ങനെയല്ലേ എന്താണ് ഒരുപാട് ചോദ്യങ്ങളും അല്ലെ ഉത്തരങ്ങളും വാഗ്വാദങ്ങളുമാണ്. സോ ഇഫ് ഹി ഹാസ് ടു റൈറ്റ് ആൻഡ് എക്സ്പ്രസിംഗ് ദ ബ്യൂട്ടി അറൌണ്ട് ഹിം ഇൻ വേർഡ്സ് പോയറ്റിക് റിതംസ് വി ഷെയർ ദ സെയിം ഫോർ ദ സെയിം റീസൺ ഓഫ് അവർ റൈറ്റ്. സോ അല്ല നമ്മുടെ റൈറ്റ് കൊണ്ടാണ് നമ്മളിത് ഷെയർ ചെയ്യുന്നത്. സോ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ റൈറ്റും ഉണ്ട്. സോ അദ്ദേഹം അല്ലെ ഒരു പീസ് ഓഫ് മെസ്സേജ് അല്ലെ നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത്, അല്ലെങ്കിൽ ആ ഒരു കവിത എന്ത് ചെയ്താൽ മതി, അവിടെ ഷെൽഫിൽ അടച്ചു പൂട്ടി വെച്ചാൽ മതി എന്നുള്ളതാണ്. സോ നമ്മൾ കവിതയെ എന്ത് ചെയ്യുന്നു, അതിലും അല്ലെ ഒരു മേലെ വല്ല സാധ്യതകളും ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. സോ കവി അല്ലെ എന്തുകൊണ്ട് നിസ്സഹായനായി, അല്ലെ അദ്ദേഹത്തിൻ്റെ ഒപ്റ്റിമിസം അല്ലെ 60 ഡിഗ്രി മാത്രമായി എന്നൊക്കെ നമ്മൾ പരിശോധിക്കുന്നു. അത് അല്ലെ വേറൊരു ഡിഗ്രിയിലേക്കുള്ള പരിശോധന. So we can say a work starts to live its life once the poet passes it to the reader. നമ്മൾ പറഞ്ഞല്ലേ ഓലം ബാത്തേഴ്സിന്റെ ഐഡിയ നമുക്ക് ഉപയോഗിക്കാം പല തരത്തിലല്ലേ, പല ചോദ്യങ്ങളും വന്ന് കവി അല്ലെ എന്താണ് കവിത എഴുതിയതിന്റെ പേരിൽ ഡിസ്റ്റേബ്ഡ് ആവുമ്പോ അല്ലെ എന്തെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു ഇന്റർപ്രിട്ടേഷൻ കൊണ്ടല്ലേ മറ്റാരെങ്കിലും ഡിസ്റ്റേബ് ആവുകയാണെങ്കിൽ അല്ലെ എനിക്ക് ചോദിക്കാം. ഇറ്റ് ഈസ് വി ഹു കൺസ്ട്രക്ട്സ് ആൻഡ് even decides what the reality is or the realities are alle nammalaane chee theermanikkunnathu karanam veeran kutti alle oru ila ilagunnathu kandappu theermanichu adu inganeyaanu alle inganeyaava so bhavana alle adheham endaanu avade tirichum marichum alle vaalpaayittu nadathukaanu bhavana kondu innittalle nammaleyum adil pangedukkan vilichu. Since it is so we can connect this poem with the poem of Dylan Thomas, which is titled Do Not Go Gentle Into That Good Night. But njan ee oru video le endu cheyinilla aa oru alle discussion out povunilla because already it is a very long discussion though the poem is very small, you know, only 5 stanzas poem. So we are able to enjoy the I am able to enjoy the discussion of the poem in a very good way. So I do the same. If you feel it really disturbing, you can stop it here and I choose to discontinue listening to the next video. But if you like it, you can of course watch the next video as well. Karanam already alle endana veliya oru video aayikkanu ini idu long aayal I can't upload it. So let me conclude for today. We will meet again in the next class with this continuation of the same topic.